हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण हरे हरे राम राम हरे कृष्ण हरे कृष्ण हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण हरे कृष्ण माता जी। हरे कृष्ण ओके माता जी, ओके अम्मणी माता जी। हरे कृष्ण हरे हरे कृष्ण ओम തുടങ്ങാം हरे कृष्ण ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिन्धु दीनबन्धो जगल्पदे गोपेश गोपिका कान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नम ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। जय श्रीकृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण നാമൊക്കെ ചൊല്ലുക എല്ലാരും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നമുക്ക് ചാപ്റ്റർ ഏതാണ്? എത്രാമത്തെ ചാപ്റ്ററാണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പറയൂ. ഇന്ന് നമ്മൾ എത്രാമത്തെ ചാപ്റ്റർ എടുക്കുന്നത്? 16. 16 അധ്യായത്തിന്റെ പേരെന്താണെന്ന് അറിയോ? ദേവാസുര ഭാവങ്ങൾ. എന്താണ്? ദേവാസുര ഭാവങ്ങൾ. അപ്പൊ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ നടത്തുന്ന ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ് തുടങ്ങാം. ജയ് ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇതിൽ നമ്മൾ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പഠിച്ചത്? പുരുഷോത്തമ യോഗത്തെ കുറിച്ച് പഠിച്ചു അല്ലെ? കഴിഞ്ഞ ദിവസം പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. അതിലെന്താ പറയുന്നത്? ഭഗവാന്റെ അല്ലെ? അപ്പൊ നമ്മൾ ഓരോ കാര്യങ്ങളും ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി വരികയാണ്. ഭഗവാൻ എന്താ പറഞ്ഞത് അതില്? ഭഗവാന്റെ ലോകത്ത് പരമമായ ഭഗവാന്റെ ആവാസസ്ഥാനത്ത് എന്തിന്റെ ആവശ്യമില്ല? സൂര്യചന്ദ്രന്മാരുടെയോ വൈദ്യുതിയുടെയോ അഗ്നിയുടെയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. എന്താണ്? അവിടെ ചെന്നെത്തിയവർ അല്ലെ, അവിടെ ഉള്ളത് എന്താണ്? ഭഗവാനിൽ നിന്ന് വരുന്ന പ്രകാശമാണ്. മാത്രമല്ല അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും എങ്ങോട്ട് തിരിച്ചു വരുന്നില്ല? ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? പിന്നെന്താ പറഞ്ഞത്? അതൊക്കെ നമ്മൾ പഠിച്ചില്ലേ?
പിന്നെയാണ് ഇതിലെ ശ്ലോകമാണ് പഠിക്കാൻ പറഞ്ഞത്. ഇതായിരുന്നു. പിന്നെ നമ്മൾ പഠിച്ചു ആത്മീയ ലോകവും ഭൗതിക ലോകവും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ പഠിച്ചു. ആത്മീയ ലോകം എന്താണ്? ഇതൊക്കെ ആത്മീയ ലോകത്തിന്റെ സവിശേഷതകള്. ആത്മീയ ലോകം ശാശ്വതമാണ്. യഥാർത്ഥ സ്നേഹം അവിടെയാണുള്ളത്. യഥാർത്ഥ സന്തോഷം എന്ന് പറഞ്ഞാൽ നിത്യമായ സന്തോഷം അല്ലെ. സദാ സന്തോഷം ഇവിടെ മാത്രമുള്ളത് ആത്മീയ ലോകത്തിലാണുള്ളത്. അവിടെ സങ്കടമില്ല, യഥാർത്ഥ പ്രശ്നങ്ങളില്ല. എന്തൊക്കെയായിരുന്നു യഥാർത്ഥ പ്രശ്നങ്ങള്? ഭൗതിക ലോകത്തിൽ നമ്മൾ നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജനനം, പറയൂ, എന്തൊക്കെയായിരുന്നു നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങള്? ജനനം, മരണം, ആരുല്ലേ? ഹരേ കൃഷ്ണ. ജനനം, മരണം, പിന്നെ എന്തൊക്കെയായിരുന്നു പ്രശ്നം? ജനനം, മരണം, പിന്നെ എന്താ പ്രശ്നം? രോഗം, രോഗം, വാർദ്ധക്യം അല്ലെ. ജനനം, മരണം, ദുഃഖം, വാർദ്ധക്യം, ഈ 4 കാര്യങ്ങളാണ് നമ്മള് വാർദ്ധക്യം, രോഗം, ഇത് 4 കാര്യങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതൊന്നും എവിടെ ഇല്ല? ആത്മീയ ലോകത്തില് ഇല്ല. പിന്നെ ഭൗതിക ലോകത്തിന്റെ സവിശേഷത എന്തൊക്കെ പറഞ്ഞത്? അതെന്താണ്? ശാശ്വതമാണോ? എന്താണ്? എന്താ പറയാ? താൽക്കാലികമാണ് അല്ലെ. പിന്നെന്താണ് ഇവിടെ എന്താ ഉള്ളത്? ഭൗതിക ലോകത്ത് എന്താ ഉള്ളത്? സ്നേഹമാണോ ഉള്ളത്? യഥാർത്ഥ സ്നേഹമല്ല ഉള്ളത്. പിന്നെ എന്താണ്? ഓരോ കാര്യം നേടാൻ വേണ്ടിയിട്ടുള്ള സ്നേഹപ്രകടനാണ്. അതാണ് കാമം അല്ലെ. കാമം എന്ന് പറയാം. അതായത് എല്ലാവരോടും, അച്ഛനോടും അമ്മയോടും, അച്ഛനോടും അമ്മയോടും ഒക്കെ മക്കൾക്കും, മക്കൾക്ക് അച്ഛനോടും അമ്മയോടും ഒക്കെ എന്താണ്? തന്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്നേഹപ്രകടനാണ്. അത് എന്തെങ്കിലും ഒരു ആവശ്യം അല്ലെ, എന്തെങ്കിലും ഒരു കാര്യം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ്? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എന്താണ്? വാശിയും ദേഷ്യമൊക്കെ കാണിക്കുന്നത് ഇതാണ് അല്ലെ. ഭാര്യയായാലും ഭർത്താവായാലും, ഭർത്താവ് ഭാര്യയോടായാലും, അച്ഛൻ മക്കളോടും, അമ്മ അല്ലെ, മക്കൾ അച്ഛനോടും, അമ്മയോടും ഒക്കെ എന്ത് കാണിക്കുന്നുണ്ട്? അവനാന്റെ കാര്യം നടന്നു കിട്ടാനുള്ള, പ്രത്യേകിച്ച് കലിയുഗത്തിൽ അങ്ങനെ തന്നെയാണ്. യഥാർത്ഥ സ്നേഹം കുറവായിരിക്കും അല്ലെ. കൂടുതൽ എന്താ ഉള്ളത്? അവനാന്റെ കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള സ്നേഹപ്രകടനം ആണ് ഉണ്ടാകുന്നത്. പിന്നെ താൽക്കാലിക സന്തോഷമാണ് ഇവിടെ ഉള്ളത്. ഇവിടെയുള്ള സന്തോഷം എന്തല്ല? സ്ഥിരമായിട്ടുള്ളതല്ല. കാരണം എന്താ? ഒരു സന്തോഷം വന്ന് അടുത്ത നിമിഷം തന്നെ എന്ത് വരും? ദുഃഖമായി തീരാം അല്ലെ. പിന്നെ ഇവിടെ കൂടുതൽ എന്താ ഉള്ളത്? സാഡ് അല്ലെ, ദുഃഖമാണുള്ളത്. കൂടുതലും സങ്കടം, ദുഃഖം മാത്രമാണുള്ളത്. ദുഃഖാലയം അല്ലെ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദുഃഖാലയാണ് ഭൗതിക ജീവിതം എന്ന് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ജനനം അല്ലേ? മരണം, പിന്നെ വാർദ്ധക്യം അല്ലെ. ഇവിടെ യഥാർത്ഥമായിട്ടുള്ളത് അതാണ്. സന്തോഷവും സമാധാനവും ഒന്നല്ല യഥാർത്ഥമായിട്ടുള്ള. എന്താണ്? ജനനം, മരണം, പിന്നെന്താണ്? വാർദ്ധക്യം, രോഗം അല്ലെ. ഇതൊന്നും ഇല്ലാത്തവരാരുമില്ല. അതൊക്കെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞു, പിന്നെ മായയിൽ നിന്ന്, മായ എല്ലാവരെയും സ്വാധീനിക്കുന്നുണ്ട്. ഭഗവാൻ എന്ത് ചെയ്യുന്നു? കൃഷ്ണനാണ് മായയെ നിയന്ത്രിക്കുന്നത്. മനുഷ്യരെ ആരാ നിയന്ത്രിക്കുന്നത്? കൃഷ്ണൻ മായയെ നിയന്ത്രിക്കുന്നു. നമ്മളെ ആരാ നിയന്ത്രിക്കുക? മായ അല്ലെ. ഓർത്ത് വെക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ചിലപ്പോ നല്ല കാര്യങ്ങളൊക്കെ, നല്ല കൂടുതൽ നാമം ജപിക്കണം, അല്ലെ കൂടുതൽ ഭഗവത്ഗീത ഒന്നുകൂടി പഠിക്കണം എന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? മായ അതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കും അല്ലെ. അപ്പൊ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അതാണ് ചെയ്യുക. അല്ലെങ്കിൽ പിന്നേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മായയുടെ സ്വാധീനം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? അതൊന്നും പഠിക്കാൻ പറ്റില്ല. പിന്നെ അത് നമ്മൾ പഠിച്ചല്ല, ഭഗവാന്റെ രൂപം എന്താ നമ്മൾ പഠിച്ചെന്താണ്? സച്ചിദാനന്ദാണ് അല്ലെ. സച്ചിദാനന്ദ രൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നും നിലനിൽക്കുന്ന അല്ലെ, പൂർണ്ണമായ അറിവ് അല്ലെ. സത്ത് എന്ന് പറഞ്ഞാല് എന്നും നിലനിൽക്കുന്നത്. ചിത് എന്ന് പറഞ്ഞാൽ അറിവ്, പൂർണ്ണമായ അറിവുള്ളത് ഭഗവാനാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താ? സന്തോഷം. എന്നും നിലനിൽക്കുന്ന സന്തോഷത്തിനാണ് എന്ത് പറയാ? ആനന്ദം. മറ്റേതെന്താ പറയാ? സന്തോഷം എന്നേ പറയുള്ളൂ അല്ലെ. സന്തോഷം എന്ന് പറയാ, അല്ലെങ്കിൽ എന്താ പറയാ അല്ലെ, സന്തോഷം എന്നാ പറയാ. എന്നും നിലനിൽക്കുന്നതാണ് എന്ത്? ആനന്ദം. അതാണ് ഭഗവാന് സച്ചിദാനന്ദൻ. എന്താണ്? ഭഗവാൻ എന്നും നിലനിൽക്കുന്നതാണ്. പൂർണ്ണമായ ആനന്ദമുണ്ട്, പൂർണ്ണമായ അറിവുണ്ട്
അതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പറയുന്നത്? സച്ചിദാനന്ദ രൂപം, അല്ലെ? സച്ചിദാനന്ദൻ എന്ന് പറയാനുള്ള കാരണം. പിന്നെ അതിൽ പഠിക്കാനുള്ള ശ്ലോകം ഏതായിരുന്നു? പഠിച്ചോ? സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദ വിദേവചാഹം. അതാണ് എല്ലാ ജീവികളുടെയും ഹൃദയത്തില് ഭഗവാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്, അല്ലെ? നമുക്ക് സ്മരണ ഉണ്ടാവുന്നത്, ഓർമ്മിക്കാനുള്ള കഴിവ് തരുന്നത് ഭഗവാനാണ്. ജ്ഞാനം, അറിവ് തരുന്നത് ഭഗവാനാണ്. മറവി, അല്ലെ? ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറക്കുന്നത് നല്ലതാണ്. അപ്പൊ നമ്മളൊക്കെ വലിയൊരു ദുഃഖം ഉണ്ടായി, അല്ലെ? നമ്മളെ വീട്ടിൽ ആരെങ്കിലും മരിച്ചു, അല്ലെ? നമ്മളെ ബന്ധുക്കളിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാല് ആ ദുഃഖമൊക്കെ എപ്പോഴും ഇങ്ങനെ ഓർത്തുകൊണ്ടിരുന്ന ബുദ്ധിമുട്ടല്ലേ? അപ്പൊ അത് മറക്കാനുള്ള കഴിവ് ആര് തരികയാണ്? ഭഗവാൻ തരികയാണ്, അല്ലെ? പിന്നെ എന്താണ്? വേദങ്ങളിലൂടെയൊക്കെ നമ്മൾ ആരെ അറിയുന്നത്? ഈ വേദങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ട് നമ്മൾ ആരെയെല്ലാം മനസ്സിലാക്കുന്നത്, അല്ലെ? ആരെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ വേദങ്ങളൊക്കെ പഠിക്കുന്നത്? ഭഗവാനെ അറിയാൻ വേണ്ടിയാണ്, അല്ലെ? ആണോ? നന്നായി. അപ്പൊ ഈ വേദാന്തം ഉണ്ടാക്കിയതും ഭഗവാനാണ്. വേദങ്ങളെ അറിയുന്നത് ആർക്കാണ്? ഭഗവാന് മാത്രമാണ്. വേദങ്ങൾ മുഴുവൻ അറിയാ ഭഗവാനാണ്. വേദാന്തം ഉണ്ടാക്കിയത് ഭഗവാനാണ്. ആ ഭഗവാനെ മനസ്സിലാക്കാനാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്? വേദങ്ങൾ പഠിക്കുന്നത്. അപ്പൊ എത്ര വേദങ്ങളുണ്ട് നമ്മൾ പഠിച്ചില്ലേ? എത്ര വേദങ്ങളാണുള്ളത്? വേദങ്ങൾ എത്ര ഉണ്ട്? 4 വേദങ്ങൾ, അല്ലെ? അതിന് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പം നോക്കാം. ഈ ദേവാസുര ഭാവങ്ങൾ, ഇത് നമുക്ക് അറിയുന്നതാണ്, അല്ലെ? ദേവാസുര ഭാവം. ദേവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ദേവന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അതായത് ദൈവികവും പൈശാചികവുമായ, അല്ലെ? ദിവ്യവും പൈശാചികവുമായ പ്രകൃതികൾ, അതാണ് എന്ത്? ദേവാസുര ഭാവം. ഇത് രണ്ടും നമ്മളിൽ തന്നെ ഉണ്ട്, അല്ലെ? ദിവ്യമായ സ്വഭാവമുണ്ട്. ദിവ്യമായ ഭാവം എന്ന് പറഞ്ഞാൽ എന്താ? ദിവ്യമായ പ്രകൃതി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുക, അലിവ് കാണിക്കുക, അല്ലെ? ദയ കാണിക്കുക, ദാനം ചെയ്യുക, ത്യാഗം ചെയ്യുക ഒക്കെ ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് ദൈവിക സ്വഭാവമാണുള്ളത്, അല്ലെ? ദിവ്യമായ സ്വഭാവമുള്ളത്. അതുപോലെ മറ്റുള്ളവരെ വഴക്ക് പറയുക, ദേഷ്യപ്പെടുക, അല്ലെ? വേണ്ടാത്ത അങ്ങനെ തമ്മിത്തല്ലുണ്ടാക്കുക, അതൊക്കെ എന്താണ്? പൈശാചിക സ്വഭാവമാണ്, അല്ലെ? ആസുരിക സ്വഭാവമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ദൈവിക സ്വഭാവവും ആസുരിക സ്വഭാവം. അപ്പം ഈ ആസുരിക സ്വഭാവം ഇല്ലാതെയാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെ? സൽഗുണം എന്ന് പറഞ്ഞാല് ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പ്രാവർത്തികാക്കണം. ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? നാമം ജപിക്കുക, അമ്പലത്തിൽ പോവുക, അല്ലെ? ഭഗവത്ഗീത വായിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ ആ സമയത്തൊന്നും നമ്മളുടെ എന്തുണ്ടാവില്ല? പൈശാചിക സ്വഭാവം ഉണ്ടാവില്ല. എന്താ സ്വഭാവം ഉണ്ടാവുക? ദൈവിക സ്വഭാവമായിരിക്കും ഉണ്ടാവുക, അല്ലെ? അപ്പൊ അത് നമുക്കറിയാം ചില കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യരുത്. നമ്മളെ വീട്ടിലുള്ളവർ പറയും, നമുക്ക് തന്നെ അറിയാം ചില കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലാത്താണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ചെയ്യേണ്ട കാര്യങ്ങൾ സന്ധ്യയ്ക്ക് നാമം ജപിക്കുക, വീട്ടിലെ ഭഗവത്ഗീത ഉണ്ട് അത് പഠിക്കുക, ഭാഗവതം ഉണ്ട് അതൊന്ന് വായിച്ചു നോക്കുക, അല്ലെ? കുറച്ച് ഒരു അധ്യായം വായിക്കേ. ഭഗവത്ഗീതയൊക്കെ ഒരു അധ്യായം ദിവസം വായിച്ചാൽ നല്ലതാണ്. ഇനി ഒരധ്യായം വായിക്കാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യുക? 4-5 ശ്ലോകങ്ങൾ ഒരു ദിവസം വായിക്കുക, എന്നാലും നല്ലതാണ്. അപ്പൊ ആ സമയത്തൊക്കെ എന്താണുള്ളത്? ദൈവികമായ ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത്. അപ്പൊ എന്താ നമുക്ക് മനസ്സിലാക്കാം? നമുക്ക് കൃഷ്ണനിലേക്ക് എത്താം. എങ്ങനെയാ നമുക്ക് കൃഷ്ണനിലേക്ക് എത്തുക? കൃഷ്ണനെ അറിയാനും കൃഷ്ണനെ മനസ്സിലാക്കാനും കൃഷ്ണനിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? മാർഗങ്ങള്? നമ്മൾ പഠിച്ചു, കുറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഏത് മന്ത്രം ചൊല്ലണമെന്നാണ് നമ്മൾ പഠിച്ചത്? ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലുക. അതെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം. പിന്നെ എന്താ ചെയ്യേണ്ടത്? കഥകള് കേൾക്കുക, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കഥകള് നമുക്ക് അറിയുന്ന കഥകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെ? നമ്മൾ അതിനെ കുറിച്ചൊക്കെ വായിക്കുക, പഠിക്കുകയൊക്കെ ചെയ്താൽ എന്താണ്? ഭഗവാനിലേക്ക് എത്താൻ പറ്റും. പിന്നെ നമ്മൾ പറഞ്ഞു ഭക്തി ഉണ്ടാവാനുള്ള 9 മാർഗങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? സ്മരണം, കീർത്തനം, ശ്രവണം. ആദ്യത്തേത് ശ്രവണാണ് കേട്ടാ. ആദ്യത്തേത് ശ്രവണാണ്. ശ്രവണം, കീർത്തനം, സ്മരണം. അതെ. ശ്രവണം, കീർത്തനം, സ്മരണം,
അല്ലെ? അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യമാത്മനിവേദനം. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ഭഗവാനിലേക്ക് എത്തും അല്ലെ? ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തുകയാണ് അല്ലെ? അപ്പൊ നമ്മൾ കൃത്യമായിട്ട് നാമം ചൊല്ലാൻ, ഇപ്പൊ നമുക്ക് ഭഗവത്ഗീതയൊക്കെ വായിക്കാൻ, ചെറിയ കുട്ടികളാണ് ഭഗവത്ഗീതയൊക്കെ വായിക്കാൻ പ്രയാസമുണ്ട് എന്ന് വെച്ചാല് അവർ നന്നായിട്ട് നാമം ചൊല്ലിയാലേ, അപ്പൊ കുറച്ചുകൂടി വലുതായി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ഭഗവത്ഗീതയൊക്കെ പഠിക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ വായിക്കാൻ പറ്റുന്നവരെന്ത് ചെയ്യാ, പറ്റുമെങ്കിൽ ഒരു അധ്യായം വായിക്കുക. അപ്പൊ അവധിയൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടാവില്ല. അപ്പൊ ഒരു അധ്യായം വായിക്കുക ഭഗവത്ഗീത ഉണ്ടെങ്കിൽ. ഒരു അധ്യായം എന്ന് പറഞ്ഞാല് ശ്ലോകങ്ങളുള്ള അധ്യായം പറയുന്ന കേട്ടോ. ഇവിടെ ഈ വിവർത്തനം ഇതൊക്കെ ഉള്ള അധ്യായം നിങ്ങൾക്ക് കഴിയുന്ന അത്ര ഒരു 4-5 ശ്ലോകങ്ങൾ ഒരു ദിവസം വായിച്ച് മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് എന്ത് ചെയ്യാം, അപ്പൊ കുറച്ച് ദിവസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അത് മുഴുവൻ തീർക്കാൻ പറ്റും. അപ്പൊ അതേപോലെ ഭക്തിയുത സേവനം ചെയ്യാം അല്ലെ? ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്? എന്തും ഭഗവാൻ സ്വീകരിക്കാം, നമ്മുടെ സ്നേഹത്തോടെ. തുളസി, അല്ലെ? തുളസിയില, പിന്നെ തുളസി, പൂവ്, പഴങ്ങള്, പഴങ്ങള്, ഫലം, വെള്ളം. അതെ അല്ലെ? പത്രം, പുഷ്പം. ശ്ലോകം അറിയോ? പത്രം, പുഷ്പം, ഫലം, തോയം. പത്രം, പുഷ്പം, ഫലം, തോയം യോമേ ഭക്തിയ പ്രയച്ഛതി തദഹം ഭക്തിബഹൃത അശ്നാമി പ്രയതാത്മനഃ. ഇതൊക്കെ എങ്ങനെ സമർപ്പിക്കണം? 2 കാര്യങ്ങൾ വേണം. സ്നേഹപൂർവം, പിന്നെ ഭഗവാന്റെ നാമൊക്കെ ജപിക്കുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക? ഭക്തി ഉണ്ടാവില്ലേ? ഭക്തിയോടുകൂടി അല്ലെ? ഭക്തിയോടുകൂടി പ്രേമത്തോടു കൂടി സമർപ്പിക്കണം അല്ലെ? അങ്ങനെ ആയി കഴിഞ്ഞാൽ പത്രമായാലും പുഷ്പമായാലും വെള്ളമായാലും ഫലങ്ങളായാലും ഒക്കെ സന്തോഷത്തോടു കൂടി ആരും സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു ദൈവിക സ്വഭാവം. എന്തൊക്കെയാ ദൈവിക സ്വഭാവം നമുക്ക് നോക്കാം അല്ലെ? അപ്പം ഇതാണ് രാധാകൃഷ്ണന്മാര്. രാധാകൃഷ്ണന്മാർ എവിടെയാണ്? ഏത് ലോകത്താണ്? ഗോലോകത്താണ് അല്ലെ? അപ്പൊ അവര് ഗോലോകത്ത് രാധാകൃഷ്ണന്മാരുണ്ട്, അഷ്ടസഖിമാരുണ്ട് അല്ലെ, ഗോപികമാരുണ്ട്, ഗോപന്മാരുണ്ട് അല്ലെ, ധാരാളം എല്ലാം ഉണ്ട്. അപ്പം ആ ഭഗവാന്റെ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, അവര് തിരിച്ചു വരില്ല. അവര് തിരിച്ച് പിന്നെ ഭൂമിയിലേക്ക് വരുന്നില്ല. അവർക്ക് എപ്പോഴും ആരോടൊപ്പം ജീവിക്കാം? ഭഗവാനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാല് ഭക്തിയോടുകൂടി നാമം ജപിക്കുക അല്ലെ? ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, അത് ജപിക്കുക. ഭഗവത്ഗീതയോ ഭാഗവതോ അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കുക. അതൊക്കെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നവർ അത് ചെയ്യുക. പിന്നെ ഭക്തിയുത സേവനങ്ങൾ ഭഗവാന്റെ അല്ലെ, ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്യുക. ഭഗവാൻ ആരാധന നടത്താം, ഭഗവാന്റെ പൂജാമുറിയൊക്കെ വൃത്തിയാക്കുക അല്ലെ? ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലും അവിടെ പോവുക, അവിടെ എന്തെങ്കിലും സേവനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്യുക. പിന്നെ എന്താണ് സത്സംഗം അല്ലെ? ഭക്തന്മാരുമായിട്ട് കൂടിച്ചേരുക. ഭക്തന്മാരെല്ലാവരും കൂടി ഭഗവാനെ കീർത്തിക്കുന്ന സമയത്ത് അവിടെ ആരെത്തുന്ന പറയാ? ഭഗവാൻ എത്തും. മനസ്സിലായോ? ആ ഭഗവാന്റെ സാന്നിധ്യം പൂർണ്ണമായിട്ട് അവിടെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ആ സത്സംഗത്തിലൊക്കെ കൂടുമ്പോൾ നമുക്ക് കൂടുതൽ ഒരു ഉഷാറും ഉന്മേഷവും അല്ലെ, ഒരു ഊർജം ഉണ്ടാവില്ലേ, ഒരു പോസിറ്റീവ് എനർജി. അപ്പൊ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു പ്രത്യേക എനർജി ഉണ്ട്. കാരണം എന്താ? അവിടെ നല്ല ചിന്തകളും അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള ചിന്തകളും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെയാണ് അവിടെ പറയുന്നത്. പിന്നെ തിരുമേനിയാണെങ്കിൽ ധാരാളം നല്ല നല്ല മന്ത്രങ്ങളൊക്കെ ജപിക്കും. ആ മന്ത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താണ്, ഭഗവാൻ നല്ല സന്തോഷിച്ചിരിക്കുകയാണ്. മനസ്സിലായോ? പിന്നെ ഭഗവാൻ അഭിഷേകം ചെയ്യും, നിവേദ്യം സമർപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, ഭഗവാൻ നല്ല സന്തോഷത്തിലിരിക്കുക. അപ്പൊ അവിടെ ചുറ്റുപാടൊക്കെ നല്ല അന്തരീക്ഷമായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് അവിടെ പോയ സന്തോഷം തോന്നുന്നത്. ഇനി എന്തൊക്കെയാ ദൈവിക സ്വഭാവം നോക്കാം. ദൈവിക സ്വഭാവം അല്ലെങ്കിൽ അതീന്ദ്രിയ ഗുണങ്ങൾ എന്തൊക്കെയാ നോക്കാം. എന്തൊക്കെയാണ്? നിർഭയത്വം. ഒന്നാമത്തതാണ് നിർഭയത്വം. ഭയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്? പേടി. നിർഭയത്വം എന്ന് പറഞ്ഞാൽ എന്താ? പേടിയില്ലാത്ത അവസ്ഥ. ഒന്നിനും നമ്മൾ പേടിക്കേണ്ട. കാരണം എന്താ? എല്ലാറ്റിന്റെയും കാരണം അല്ലെ, എല്ലാറ്റിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. നല്ലതായാലും ചീത്താന്നൊന്നുമില്ല, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ ഒക്കെ ഭഗവാന്റെ സൃഷ്ടികളാണ് അല്ലെ, ഭഗവാനിൽ നിന്നുണ്ടായതൊക്കെ. അപ്പൊ ഒന്നിനും നമ്മൾ എന്ത് ചെയ്യല, ഭയപ്പെടേണ്ട ആവശ്യമില്ല അല്ലെ. കാരണം എന്താ? നമ്മളെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? കൃഷ്ണൻ. കൃഷ്ണൻ അല്ലേ. കൃഷ്ണൻ ഉള്ളപ്പോ പിന്നെ നമ്മൾ എന്തിനേം ഭയപ്പെടേണ്ട ആവശ്യമുണ്ടോ? അല്ലെ, എന്ത് സഹായത്തിനും ആരും ഓടിയെത്തും? കൃഷ്ണൻ ഓടി വരും
മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ നിർഭയരായിരിക്കുക. അതാണ് ദൈവിക സ്വഭാവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം, പ്രത്യേകത. പിന്നെ രണ്ടാമത്തേതാണ് ദാനം ചെയ്യാം. ദാനം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് ദാനം ചെയ്യാന്ന? മറ്റുള്ളവർക്ക് സഹായിക്കുക. സഹായിക്കുക അല്ലെ. അതായത് നമുക്ക് കൂടുതലുള്ള എന്തെങ്കിലും ഇല്ലേ, നമ്മളെ കയ്യിലുള്ള എന്തെങ്കിലും സാധനങ്ങൾ മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി കൊടുക്കുക അല്ലെ. അതിന് നമ്മൾ പ്രതിഫലം ഒന്നും ഇച്ഛിക്കരുത്. നമുക്ക് ആവശ്യമില്ലാത്ത സാധനം മറ്റുള്ളവർക്ക് കൊടുക്കുന്നതല്ല ദാനം. മനസ്സിലായോ? എന്താണ് നമുക്ക് ആവശ്യമുള്ള സാധനം തന്നെ മറ്റുള്ളവർക്ക് ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ അത് കൊടുക്കുന്നതാണ് എന്ത് ശരിയായ ദാനം. മനസ്സിലായോ? പിന്നെയാണ് സ്ഥിരമായ ദൃഢനിശ്ചയം അല്ലെ. ഞാൻ 5 മണിക്ക് എഴുന്നേറ്റ് എന്തായാലും കൃത്യമായിട്ട് നാമം ചൊല്ലും, അങ്ങനെ പറഞ്ഞാൽ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ചെയ്യണം. അതാണ് ദൃഢനിശ്ചയം. ഞാൻ അല്ലെ 5 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് റെഡി ആയിട്ട് എന്ത് ചെയ്യും? 6 മണി വരെ ഇരുന്ന് നാമം ചൊല്ലും അല്ലെ. 6:30 അപ്പൊ സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ചുകൂടി സമയം കിട്ടും, അപ്പൊ 6:30 വരെ ഇരുന്ന് നാമം ചൊല്ലും. അങ്ങനെ നമ്മൾ ചിന്തിക്കുക, നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക? നാളെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ആ നാമം ചൊല്ലുക. എന്നും അത് ശീലമാക്കുക, എന്നും അത് ചെയ്യുക. അപ്പൊ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അതെന്തായി? ദൃഢനിശ്ചയായി. ദൃഢനിശ്ചയം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഒരിക്കലും പിന്നെ ദൃഢമായിട്ട് നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യില്ല? മാറില്ല. മനസ്സിലായോ? അപ്പൊ സ്ഥിരമായ ദൃഢനിശ്ചയമാണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നമ്മൾ കുറച്ച് ദിവസം നാമം ചൊല്ലി കഴിഞ്ഞാൽ, ഒരു 10-21 ദിവസം നാമം ചൊല്ലി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? നമ്മൾ ആ സമയമാകുമ്പോൾ എഴുന്നേൽക്കുകയും കൃത്യമായിട്ട് നാമം ചൊല്ലുകയും ചെയ്യും. അപ്പൊ അങ്ങനെ സ്ഥിരമായിട്ട് നാമം ചൊല്ലുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ നാമജപത്തിന്റെ രുചി, നാമത്തിന്റെ രുചി. കാരണം എന്താ? നാമം എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാന്റെ രൂപം ഭഗവാനല്ലേ, അതുപോലെ ഭഗവാന്റെ നാമം ഭഗവാൻ തന്നെയാണ്. മനസ്സിലായോ? അപ്പം ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അല്ലെ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കൂടുതൽ ഇഷ്ടത്തോടെ, കൂടുതൽ താല്പര്യത്തോടെ നാമം ചെല്ലാൻ സാധിക്കും. അതാണ് സ്ഥിരമായ ദൃഢനിശ്ചയം. പിന്നെ ആത്മനിയന്ത്രണം. ഇത് ആത്മനിയന്ത്രണം എന്ന് പറഞ്ഞാല് നമുക്കറിയാം അല്ലെ. അപ്പൊ നമ്മൾ പല കാര്യങ്ങളും ചെയ്യും, അതിൽ ചില കാര്യങ്ങളൊക്കെ വേണ്ടാത്ത കാര്യങ്ങളുണ്ട്. വേണ്ടാത്ത കാര്യങ്ങള് ചെയ്യണ്ടെന്ന് വിചാരിക്കും അല്ലെ. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം എന്ന് പറയാറില്ലേ. ഇന്ദ്രിയങ്ങളൊക്കെ അങ്ങനെ തോന്നിയാൽ മരി വിടാൻ പറ്റുമോ? ഇല്ല. നമുക്ക് ഇപ്പൊ നമ്മൾ ശരിക്കും നല്ല ഭക്തിയിലേക്ക് വരികയാണ് അല്ലെ, നല്ല ദൈവിക കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇത് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം. അതായത് നാവിനെയൊക്കെ നിയന്ത്രിക്കണം. അതായത് നാവിന് എന്ത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ? എങ്ങനെയുള്ള ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ? വെജിറ്റബിൾസ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ അല്ലെ. നോണൊന്നും കഴിക്കാൻ പാടില്ല അല്ലെ. മുട്ട, മാംസം അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അപ്പൊ എന്താണ്? നമുക്ക് നാവിനെ നിയന്ത്രിക്കുക. അതുപോലെ നമ്മളെ കണ്ണുകളെ നിയന്ത്രിക്കുക. എങ്ങനെയാ കണ്ണുകളെ നിയന്ത്രിക്കുക? വേണ്ടാത്ത ഇപ്പൊ നമുക്ക് മൊബൈലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ TV ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്കറിയാം അതിൽ പല കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഒഴിവാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കേൾക്കുക, ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ട് അത് ശ്രദ്ധിക്കുക അല്ലെ. നല്ല കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ, ആത്മീയമായി ഉയർച്ചയ്ക്ക് പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അത് മനസ്സിലാക്കുക. പിന്നെ ലാളിത്യം, അത് നമുക്കറിയാം അല്ലെ. എന്താ ലളിതമായ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? ആഡംബരമൊന്നും ഇല്ലാതെ അല്ലെ. ആഡംബരമൊന്നും ഇല്ലാതെ അധികം ദൂർത്തടിക്കാത്ത ജീവിതം അല്ലെ. ആവശ്യത്തിന് ഭക്ഷണം, വസ്ത്രമൊക്കെ വേണം എന്ന് വെച്ചിട്ട് കുറെ അല്ലെ. ഇപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോൾ നമുക്കറിയാം പല വിലകളുടെയും ഡ്രസ്സ് ഉണ്ടായിരിക്കും അല്ലെ. ഒരു പാന്റും ഷർട്ടൊക്കെ എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചുരിദാറൊക്കെ എടുക്കുകയാണെങ്കിലും എന്താണ് 2000-ന്റെയും 5000-ന്റെയും 8000-ന്റെയും ഒക്കെ ഉണ്ടാവും. അതുപോലെ 1000-ന്റേതും ഒക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഈ ഏത് ഡ്രസ്സ് എടുത്താലും എന്തിനാണ് ഉപയോഗം ഒരുപോലെ തന്നെയല്ലേ അല്ലേ. ഇപ്പൊ 2000-ന്റെ ഡ്രസ്സ് വിചാരിച്ച് നമ്മൾ കൂടുതൽ വേറെ രീതിയിലാണോ ഉപയോഗിക്കുക? സാധാരണ രീതിയിൽ തന്നെയല്ലേ ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? അപ്പൊ അങ്ങനെയുള്ള ആർഭാടൊക്കെ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യാ? ആവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുക. അതാണ് ലളിതമായ ജീവിതം. പിന്നെ അഹിംസ, അതറിയാം അല്ലെ. അഹിംസ എന്താ? ഹിംസിക്കുക എന്താ? മറ്റു ജീവികളെ ഉപദ്രവിക്കുക, കൊല്ലുക എന്നൊക്കെ പറയും അല്ലെ. അപ്പൊ നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ നമ്മൾ മറ്റു ജീവികളെ കൊല്ലുന്നത് ശരിയല്ല, അങ്ങനെ കൊല്ലാൻ പാടില്ല. അഹിംസ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും എന്താ വെച്ചാല് മറ്റു ജീവികളെ കൊല്ലാതിരിക്കണം, മാത്രമല്ല നമ്മളെ വാക്കുകളൊന്നും മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ പാടില്ല. മനസ്സിലായോ? മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാനും പറയാനൊന്നും പാടില്ല. അതാണ് അഹിംസ. അപ്പൊ നമ്മൾ ആരെ നിയന്ത്രിക്കണം? നാക്കിനെ നിയന്ത്രിക്കണം. ചിലപ്പോ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ദേഷ്യം വരികയൊക്കെ ചെയ്യും അല്ലെ. ചിലപ്പോൾ നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ചെയ്യും. എന്നാലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? എന്നിട്ട് വേണ്ടാത്ത ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ പാടില്ല.
അല്ലെ മോശമായിട്ടുള്ള വർത്താനം പറയാൻ പാടില്ല, അല്ലെങ്കിൽ അവർക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള വർത്താനങ്ങൾ പറയാൻ പാടില്ല. പിന്നെ അസൂയയിൽ നിന്നുള്ള മോചനം, അത് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. അസൂയയിൽ നിന്നുള്ള എപ്പോഴാ അസൂയ ഉണ്ടാവുക? എപ്പോഴാ അസൂയ ഉണ്ടാവുക? നിങ്ങൾക്ക് അസൂയ ഉണ്ടാവാറുണ്ടോ? ഇല്ല, ആരൊന്നും മിണ്ടില്ല. അസൂയ എന്ന് പറയുമ്പോ ഉണ്ടാവും. ഉണ്ട്, ചിലപ്പോ ഉണ്ടാവില്ല. എന്താ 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 അസൂയ ഉണ്ടാവുക? എങ്ങനെയാ, ആരോടാണ് അസൂയ ഉണ്ടാവുക? ഒരാള് നേട്ടം നേടുമ്പോൾ നമുക്കില്ലല്ലോ ഓർത്ത്. നമ്മൾ അതേ ഇതിലുള്ള ഒരാള് കൂടുതൽ നേട്ടം ഉണ്ടാവുമ്പോ എന്താണ് അല്ലെ, നമ്മളെക്കാളും കൂടുതൽ പൈസ ഉള്ളവരോ അല്ലെ കൂടുതൽ സ്ഥാനമാനങ്ങൾ ഉള്ളവരാണെങ്കിൽ നമുക്ക് അത്ര പ്രശ്നമില്ല. കാരണം എന്താ വെച്ചാല് അവരൊന്നും നമുക്ക് ചെയ്യാൻ അല്ലെ പറ്റില്ല. നമ്മളെക്കാളും താഴെയുള്ളവര് ഇതാക്കുമ്പോൾ നമ്മൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. നമ്മളെ അതേ നിലയിലുള്ള ഒരു എന്തെങ്കിലും നേട്ടം കൂടുതൽ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ഒരു മനപ്രയാസം അല്ലെ ഉണ്ടാവാറുണ്ടോ? അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ശരിക്കും എല്ലാവർക്കും നേട്ടം ഉണ്ടായാലും എന്ത് ചെയ്യാ, നമ്മൾ സന്തോഷിക്കുക അല്ലെ. അപ്പോഴാണ് ഭഗവാനും സന്തോഷം അല്ലെ. എല്ലാവരുടെ നേട്ടത്തിലും നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. അപ്പൊ ചില സമയത്ത് ഇപ്പൊ മനുഷ്യർക്ക് എന്തുണ്ടാവും? തെറ്റ് പറ്റും അല്ലെ. നമ്മൾ പഠിച്ച മനുഷ്യർക്ക് ചില ദോഷങ്ങളൊക്കെ ഉണ്ട്. തെറ്റ് പറ്റും, പിന്നെ നുണ പറയാനൊക്കെ തോന്നും അല്ലെ. മറ്റുള്ളവരുടെ സാധനങ്ങളൊക്കെ കാണാതെ എടുക്കാനോ അങ്ങനെയൊക്കെ തോന്നും. അത് സ്വാഭാവികമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് നിയന്ത്രിക്കണം അല്ലെ. അസൂയ ഉണ്ട്. ഇപ്പൊ നിങ്ങളെ ഒപ്പമുള്ള കുട്ടിക്ക് അല്ലെ, നിങ്ങളെ കൂട്ടുകാരിക്ക് ചിലപ്പോ നിങ്ങളെക്കാളും കൂടുതൽ അല്ലെ മാർക്ക് കിട്ടിയാൽ ചിലപ്പോ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് പറയും? സന്തോഷാണോ ഉണ്ടാവുക, അസൂയാണോ ഉണ്ടാവുക? കൂട്ടുകാർക്കൊക്കെ മാർക്ക് കിട്ടുമ്പോ എന്താ ഉണ്ടാവാറുള്ളത്? ഒന്നും ഉണ്ടാവാറില്ലേ? രണ്ടും തോന്നാറുണ്ട് അല്ലെ. അപ്പൊ ഇനി രണ്ടും തോന്നാൻ പാടില്ല, അസൂയ തോന്നാൻ പാടില്ല. എന്തേ തോന്നാൻ പാടുള്ളൂ? അവർക്ക് അത് കിട്ടിയല്ലോ അല്ലെ. അവര് പാവം നന്നായിട്ട് പഠിച്ചിട്ടുണ്ടാവും അല്ലെ. ഞാൻ ഇപ്രാവശ്യം കുറച്ച് ശ്രദ്ധ കുറവോടെയാണ് പഠിച്ചത്, അല്ലെങ്കിൽ ചില ദിവസം എനിക്ക് പഠിക്കാൻ ശരിക്കും കഴിഞ്ഞിട്ടില്ല അല്ലെ, അല്ലെങ്കിൽ എന്റെ ശ്രദ്ധ കുറവ് കൊണ്ട് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ഞാൻ എന്ത് ചെയ്യും? നല്ല മാർക്ക് വാങ്ങാൻ ശ്രമിക്കും. അവള് നല്ലോണം പഠിച്ചോണ്ടില്ല, അവൻ നന്നായിട്ട് പഠിച്ചോണ്ടായിരിക്കില്ല, കഠിനാധ്വാനം ചെയ്തതുകൊണ്ടായിരിക്കും അവന് കൂടുതൽ മാർക്ക് കിട്ടിയത്. അവനതിന് സന്തോഷിക്കുക അല്ലെ. അവനൊരു എന്താ പറയാ, താങ്ക്സ് ഒക്കെ പറയാ അല്ലെ, കൺഗ്രാറ്റ് ഒക്കെ പറയുമ്പോ എന്താണ്? അവന് സന്തോഷമാവും. അപ്പൊ നമുക്ക് സന്തോഷം. നമ്മളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായി. നമ്മളത് പറയുന്നവരെ നമുക്ക് വിഷമം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് സന്തോഷമായി. അപ്പൊ എന്താണ്? അസൂയ നമ്മൾ ഒഴിവാക്കുക കേട്ടാ. പിന്നെ ചെലവ് ചുരുക്കുക എന്താ? ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങാം അല്ലെ. ഇപ്പൊ ഭക്ഷണമൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, ഭക്ഷണ കാര്യമൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പോ നാലാൾക്കാരാ ഉള്ളത് വിചാരിച്ചാല് നാലാൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കിയ പോലെ ഒരു 6 7 ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എന്ത് ചെയ്യും? കുറെ ഭക്ഷണം വേസ്റ്റ് ആവും അല്ലെ. കുറെ ഭക്ഷണം വേസ്റ്റ് ആയി പോകും. അപ്പൊ അങ്ങനെ വേസ്റ്റ് ആക്കി കളയാൻ പാടുണ്ടോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ സൂക്ഷിച്ച്, സ്ത്രീകളൊക്കെ ശ്രദ്ധിച്ചില്ല, അമ്മമാരൊക്കെ അങ്ങനെയാണ് ശ്രദ്ധിച്ചിട്ടാണ് ഉണ്ടാക്കുക. എന്നാലും ചില ദിവസം എന്തുണ്ടാവും? ചില ദിവസം വേസ്റ്റ് ആവും അല്ലെ. ചില ദിവസം എല്ലാവരും അത്ര കഴിക്കില്ല, ചില ദിവസം എല്ലാവരും നന്നായിട്ട് കഴിക്കുക, അപ്പം ബാക്കി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ വരും. അപ്പൊ എന്തായാലും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുക. അപ്പൊ പിന്നെ എന്താണ്? ഓവറായിട്ട് കഴിക്കും വേണ്ട, തീരെ കഴിക്കാതെക്കും വേണ്ട. അങ്ങനെ കഴിക്കുമ്പോ എന്താണ്? നമ്മളൊരു ഇതിലങ്ങനെ പോകും. പിന്നെ എന്താണ്? സത്യസന്ധത, അതറിയില്ലേ? സത്യം പറയാം അല്ലെ. സത്യം പറയാ, സത്യം ഒക്കെ ചെയ്യാം അല്ലെ. ആരുടെ സാധനം കാണാതെ എടുക്കാനോ മോഷ്ടിക്കാനോ ഒന്നും പാടില്ല. അതുപോലെ മറ്റുള്ളവരെ കുറിച്ച് നമുക്കറിയാത്ത കാര്യങ്ങളൊന്നും ഒരാളെ കുറിച്ചും പറയാൻ പാടില്ല. മനസ്സിലായോ? എന്താ പറയാന് അല്ലെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏഷണിയോ നുണയോ അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അതൊന്നും പറയുന്നത് കേൾക്കാനും പാടില്ല. മനസ്സിലായോ? അങ്ങനെ ആരെങ്കിലും അങ്ങനെയൊക്കെ സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ നിന്ന് മാറിപ്പോകണം. മനസ്സിലായോ? അപ്പൊ നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്നവരാണ്, അയ്യേ ഇങ്ങനത്തെ വർത്താനൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാ? ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത് അല്ലെ. മറ്റുള്ളവർ ചിലപ്പോ ചില ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്ന കാര്യം ചിലപ്പോ അവർ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല. എന്നിട്ട് എന്ത് ചെയ്യും? നമുക്ക് എന്തെങ്കിലും ദേഷ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവരായിരിക്കും ചെയ്ത്, അങ്ങനെയൊക്കെ പറയില്ലേ. അപ്പൊ അങ്ങനെയൊന്നും ചെയ്യാനേ പാടില്ല. അതാണ് സത്യസന്ധത. പിന്നെ നമ്മൾ പറയുന്ന വാക്കുകൾ എന്തായിരിക്കണം? സത്യമായിരിക്കണം അല്ലെ. അങ്ങനെ കൃത്യമായിട്ട് സത്യം പറഞ്ഞാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? മറ്റുള്ളവർക്ക് ഒരു വിശ്വാസം ഉണ്ടാവുള്ളൂ അല്ലെ. ഒരു 4 പ്രാവശ്യം നമ്മൾ നുണ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അവരത്ര ശരിയില്ല അറിയില്ലേ, ഇല്ല അവര് പറഞ്ഞോണ്ട് അത്ര വിശ്വാസം ഇല്ല എന്നൊക്കെ പറയും. ചില ആളുകൾ പറയാറില്ലേ, അങ്ങനെയാണ് പറഞ്ഞത് അതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസം ഇല്ല എന്ന് പറയും.
അപ്പം നമ്മൾ സ്ഥിരമായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നവരാണെങ്കിലോ അത് അവര് ആ ചേച്ചിയാട്ടോ പറഞ്ഞത്, അതുകൊണ്ട് അത് ഉള്ളതായിരിക്കും, അല്ലാതെ അവരങ്ങനെ പറയാറില്ല എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസം ഉണ്ടാവും. പിന്നെ എല്ലാ ജീവനുള്ളവരോടും എന്ത് തോന്നണം? അനുകമ്പ ഉണ്ടാവണം. എന്താ അനുകമ്പ പറഞ്ഞാല്? അനുകമ്പ എന്ന് പറഞ്ഞാൽ ദയ അല്ലെ? അനുകമ്പ എന്ന് പറഞ്ഞാൽ ദയ ഉണ്ടാവണം. എല്ലാ ജീവനുള്ളവരോടും എന്ത് ചെയ്യണം? സ്നേഹവും ദയയും ഉണ്ടായിരിക്കണം. പിന്നെ നമുക്കറിയാം ശുചിത്വം. എന്താ ശുചിത്വം എന്ന് പറഞ്ഞാല്? ക്ലീൻനെസ് അല്ലെ? അത് 2 തരമുണ്ട്. അതായത് ആന്തരിക ശുചിത്വം ഉണ്ട്, ബാഹ്യ ശുചിത്വം, ശാരീരിക ശുചിത്വം ഉണ്ട്. ശരീര ശുചിത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? നന്നായിട്ട് കുളിച്ച് സോപ്പൊക്കെ തേച്ച് വൃത്തിയായിട്ട് കുളിച്ച് നല്ല അലക്കിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായി? ശരീരം ശുദ്ധമായി അല്ലെ? അതുപോലെ ബ്രഷ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? ശരീരം വൃത്തിയായി അല്ലെ? നന്നായിട്ട് കുളിച്ചരച്ച് കഴുകി കഴിഞ്ഞാൽ ശരീരം വൃത്തിയായി. അതുപോലെ ആന്തരിക ശുചിത്വം ഉണ്ട്. ഇത് ആന്തരിക ശുചിത്വം എന്ന് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, സത്യസന്ധരായിരിക്കണം അല്ലെ? അപ്പൊ അതുപോലെ എന്താണ്? ലാളിത്യം ഉണ്ടായിരിക്കണം അല്ലെ? പിന്നെ അഹിംസ ഉണ്ടായിരിക്കണം, ഹിംസ ചെയ്യാൻ പാടില്ല, അഹിംസ ഉണ്ടായിരിക്കണം. പിന്നെ അസൂയ ഉണ്ടാവരുത് അല്ലെ? മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്ത, നമുക്കറിയാത്ത കാര്യങ്ങളൊന്നും നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ അതൊക്കെ എന്താണ്? അത് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മനസ്സ് മോശമാവും അല്ലെ? അസൂയ, ദുഷ്ടത, ക്രൂരതയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സ് മലിനമാക്കപ്പെട്ടു. അപ്പൊ ആ മാലിന്യം തീരാൻ വേണ്ടിയാണ് നമ്മളിപ്പോ എന്ത് ചെയ്യുന്നത്? ദിവസം എന്ത് ചെയ്യുന്നത്? എന്ത് ചെയ്യുന്നുണ്ട്? ഭഗവത്ഗീത പഠിക്കുന്നുണ്ട്. പിന്നെ ആദ്യം അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആത്മാവിന് എന്ത് കൊടുക്കുന്നുണ്ട്? ആത്മാവിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. എന്ത് ഫുഡാ കൊടുക്കുന്നത്? ആത്മാവിന് ദോശയും സാമ്പാറും ഒന്നും വേണ്ട. എന്ത് മതി? ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചാൽ മതി, അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ 4 ശ്ലോകങ്ങൾ പഠിച്ചാൽ മതി അല്ലെ? അല്ലെങ്കിൽ ഈ ഭഗവത്ഗീത ക്ലാസ് കേൾക്കുമ്പോൾ എന്തായാലും ആത്മാവിന് സന്തോഷമാവും. മനസ്സിലായോ? അപ്പൊ ശുചിത്വം. പിന്നെയാണ് ആത്മീയ വിജ്ഞാനം വളർത്തുക. എന്താ ആത്മീയ വിജ്ഞാനം എന്ന് പറഞ്ഞാല്? ഇപ്പൊ ഭഗവത്ഗീത പഠിക്കുക, ഭാഗവതം പഠിക്കുക, രാമായണം വായിക്കുക അല്ലെ? അതുപോലെ പ്രഭുവാന്റെ മറ്റു പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? ആത്മീയ വിജ്ഞാനം ഉണ്ടാവും അല്ലെ? അപ്പൊ ഇപ്പൊ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ സാധിച്ചത് അല്ലെ? കുറെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയില്ലേ നിങ്ങളിപ്പം? ഇന്നിപ്പോ 16-ാമത്തെ ദിവസമായി നമ്മൾ ഭഗവത്ഗീത പഠിക്കുന്നത്. അപ്പൊ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് എന്ത് മനസ്സിലാക്കുന്നത്? കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലെ? അപ്പൊ അതെന്താണ്? അതൊക്കെ ആത്മീയ വിജ്ഞാനാണ് അല്ലെ? അപ്പൊ ഇപ്പൊ നമുക്ക് മനസ്സിലായി ഭഗവാനെ കുറിച്ച് കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലായി. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അത് പ്രാക്ടീസ് ചെയ്യണം. മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താണ്? അപ്പൊ കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരം ആര് തരും? ഭഗവാൻ തന്നെ തരും. അതാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം മാതാജി പറഞ്ഞു, ഒരു അടി നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വെക്കുമ്പോ ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് എത്ര അടി വെക്കും? 100 അടി വെക്കും. മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്തായിരിക്കണം? അല്ലെ? ശുചിത്വമുള്ളവര്, മാനസികമായിട്ടും ശുചിത്വം വേണം, ശാരീരികമായിട്ടും ശുചിത്വം വേണം. അഹിംസ ഉണ്ടാവണം. പിന്നെ എന്താണ്? ലാളിത്യമുള്ളവരായിരിക്കണം, സത്യസന്ധരായിരിക്കണം അല്ലെ? പിന്നെ ആത്മീയ വിജ്ഞാനങ്ങളൊക്കെ നേടാൻ ശ്രമിക്കണം. പിന്നെയാണ് മൃദുല ഹൃദയത്വം. ആർക്കുണ്ടായിരുന്നു മൃദുല ഹൃദയത്വം? നമ്മൾ പഠിച്ചു, ഒരാൾക്കുണ്ടായിരുന്നു. അർജുനൻ ഉണ്ടായിരുന്നു അല്ലെ? മൃദുല ഹൃദയത്വം കൊണ്ടാണ് അർജുനൻ എന്ത് പറഞ്ഞത്? ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അല്ലെ? അതുകൊണ്ടാണ് അർജുനന് വിഷാദം ഉണ്ടാവുന്നത് അല്ലെ? അതായത് അർജുനന് മറ്റുള്ളവരോട് സ്നേഹമുണ്ട്. ഇനി അവര് ബന്ധുക്കളോടൊക്കെ ഒരു സ്നേഹവും ദയയൊക്കെ ഉള്ള ആളാണ് ആര്? അർജുനൻ. നല്ല ഭക്തനാണ്. ഈ നല്ല ഭക്തി നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ഏത് ഗുണമൊക്കെ? ദയ ഉണ്ടായിരിക്കും, ആത്മനിയന്ത്രണം ഉണ്ടായിരിക്കും, ലാളിത്യം ഉണ്ടായിരിക്കും, അഹിംസ ഉണ്ടായിരിക്കും, അസൂയ ഉണ്ടാവില്ല. പിന്നെ അതുപോലെ നമുക്കറിയാം ഈ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? താൽക്കാലികം മാത്രമാണ്. നമ്മൾ യഥാർത്ഥ ജീവിതം എന്താണ്? ആത്മീയമാണ്. മനസ്സിലായോ? യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ആത്മീയമായ ജീവിതമാണല്ലോ. അപ്പൊ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ ശാശ്വതമല്ല, അത് എപ്പോ വേണമെങ്കിലും നശിച്ചു പോവാം. അപ്പൊ നമ്മൾ കിട്ടിയ ജന്മം നമ്മൾ എന്തിനാ ഉപയോഗിക്കേണ്ടത്? കിട്ടിയ സമയം നമ്മൾ എന്തിനു ഉപയോഗിക്കണം? ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും, ഭഗവാനോട് കൂടുതൽ സ്നേഹം ഉണ്ടാവാനും, ഭഗവാനോട് കൂടുതൽ അടുക്കാനും, ഭഗവാന്റെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാനും ആയിരിക്കണം നമ്മൾ ചെലവഴിക്കേണ്ടത്. ആ സത്യമൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇതൊക്കെയാണ് എന്ത്? ദൈവിക സ്വഭാവം. ഒന്നുകൂടി പറയാം. നിർഭയത്വം, ആത്മീയ വിജ്ഞാനം വളർത്തുക, സ്ഥിരമായ ദൃഢനിശ്ചയം, ആത്മനിയന്ത്രണം,
ത്യാഗത്തിന്റെ പ്രകടനം, ലാളിത്യം, അഹിംസ, അസൂയയിൽ നിന്നുള്ള മോചനം, ചെലവ് ചുരുക്കൽ, സത്യസന്ധത, എല്ലാ ജീവനുള്ളവരോടും അനുകമ്പ, ശുചിത്വം, പിന്നെ ആത്മീയ വിജ്ഞാനം വളർത്തുക. ആത്മീയ വിജ്ഞാനം വളർത്തുകയാണ് നമ്മൾ നാമം ജപിക്കുന്നതിലൂടെയും സത്സംഗത്തിൽ ചേരുന്നതിലൂടെയും അതുപോലെ ഭഗവത്ഗീത ഭാഗവതമൊക്കെ പഠിക്കുന്നതിലൂടെയും നമ്മൾ നേടുന്നത്. പ്രഭുവിന്റെ മറ്റു പുസ്തകങ്ങളൊക്കെ വായിച്ചാലും നമുക്ക് അതൊക്കെ കിട്ടും. ഹരേ കൃഷ്ണ. ഇത്രയും മനസ്സിലായല്ലോ? ആരെയും വായിക്കുന്നുണ്ടോ? ഒന്ന് വായിച്ചോ. ആരാതൊന്ന് വായിക്കുക? വായിച്ചോ. നിർഭയത്വം, ഫിയർലെസ്, ആത്മീയ വിജ്ഞാനം വളർത്തുക, ദാനം, ചാരിറ്റി, സ്ഥിരമായ ദൃഢനിശ്ചയം, ആത്മീയ നിയന്ത്രണം, ത്യാഗത്തിന്റെ പ്രകടനം, ലാളിത്യം, അസൂയയിൽ നിന്നും ലാളിത്യം, അഹിംസ, അസൂയയിൽ നിന്നുള്ള മോചനം, സ്വാതന്ത്ര്യം, ചെലവ് ചുരുക്കൽ, സത്യസന്ധത, എല്ലാ ജീവനുള്ളവരോടും അനുകമ്പ, ശുചിത്വം. ഇത്രയാണ് ദൈവിക സ്വഭാവങ്ങൾ. ഇനി നമുക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് ആസുരിക സ്വഭാവം. എന്തൊക്കെയാ നോക്കാം. ഇതൊക്കെയാണ് ആസുരിക സ്വഭാവം. ആസുരിക സ്വഭാവം അതിന്റെ സിമ്പലാണിത്. ഇതൊക്കെയാണ് ആസുരിക സ്വഭാവം. ആകെ ദേഷ്യം പിടിച്ച് കണ്ണൊക്കെ ഉരുട്ടി, അല്ലെ, ആയുധമൊക്കെ കയ്യെ പിടിച്ച്, അല്ലെ, എന്തും ചെയ്യാ, അല്ലെ, ഞാൻ ഇപ്പൊ ശരിയാക്കുന്നുള്ള മട്ടിലുള്ള ഒരു നിപ്പ് നോക്കൂ. അത് ഡെമോണിയ സ്വഭാവം എന്ന് പറയും. ആസുരിക സ്വഭാവം എന്താ നോക്കാം. എന്താണ്? ദൈവത്തിൽ വിശ്വാസമല്ല, അല്ലെ. ഈ ആസുരിക സ്വഭാവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണിത്. ഒരിക്കലും അവർക്ക് ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വാസം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ആസുരിക സ്വഭാവം ദൈവിക സ്വഭാവം എന്ന് അറിയണമെങ്കിൽ നമ്മൾ അത് നോക്കിയാൽ മതി. അപ്പൊ നമുക്കറിയാം, നമ്മൾ ശരിക്കും നമ്മളെ ആത്മാർത്ഥമായിട്ട് നമ്മളെ ആത്മാവിന്റെ അടുത്തല്ലേ, ആത്മാവിനോട് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയാം ഭക്തി ഉണ്ടോ ഇല്ലയോ നമ്മളെ മനസ്സിൽ ചോദിച്ചാൽ നമുക്കറിയാം. ഭക്തി ഉണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭക്തി ഇല്ലെങ്കിൽ എന്താണ്? നമ്മൾ ആസുരന്മാരാണ്, അല്ലെ. ദൈവത്തിൽ വിശ്വസിക്കും. അപ്പൊ അമ്പലത്തിൽ പോയി കുറെ നാമം ജപിച്ചു കൂറിയിട്ടു എന്ന് പറഞ്ഞ ഭക്തി ഉണ്ടാവണമെന്നില്ല. ഭഗവാനിൽ എന്ത് വേണം? പൂർണ്ണ വിശ്വാസം വേണം, അല്ലെ. എന്തിന്റെയും എല്ലാറ്റിന്റെയും ഉടമ ഭഗവാനാണ്, അല്ലെ. നമ്മൾ പഠിച്ചു. ഭോക്താരം പറയൂ. യജ്ഞ തപസാം സർവഭൂതാനാം ജ്ഞാപ്യമാം ശാന്തി. അപ്പൊ നമ്മൾ പഠിച്ച ആ ശ്ലോകം പഠിച്ചാൽ തന്നെ എന്താണ്? നമുക്ക് ശാന്തി, സമാധാനം ഉണ്ടാവും, അല്ലെ. സമാധാന മന്ത്രാണത്. അപ്പം അതിൽ നമുക്ക് എന്ത് സത്യം മനസ്സിലാവും? എല്ലാറ്റിന്റെയും ഉടമ ആരാണ്? ഭഗവാനാണ്, അല്ലെ. എല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്, അല്ലെ. അതുപോലെ എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ഭഗവാനാണ്, അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നിനോടും വെറുപ്പോ വിദ്വേഷമോ ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല, അല്ലെ. എല്ലാവരോടും നമ്മൾ സ്നേഹത്തിൽ നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്? നല്ല രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് വളരെയധികം സമാധാനം ഉണ്ടാവും, അല്ലെ. നമ്മളെ സമാധാനവും സ്വസ്ഥതയും സന്തോഷമൊക്കെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ കഴിഞ്ഞ സമാധാജി പറഞ്ഞ ഒരു പെൻസിൽ കിട്ടിയ കാര്യം, അല്ലെ. ഒരു കുട്ടിക്ക് അല്ലെ, ഇപ്പൊ ഒരു ഗ്ലാസ് പായസം ഉണ്ടായിരുന്നു. 2 കുട്ടികൾ ഉള്ളതുകൊണ്ട് അത് 2ഉം പകുതി കൊടുത്തു. ഒരു കുട്ടിക്ക് സന്തോഷമായി, ആ 1 ഗ്ലാസ് പായസം കിട്ടി, നല്ല പായസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു? ആ കുട്ടി സുഖമായിട്ട് കുടിച്ചു, സന്തോഷമായി. ഇനി തരുമ്പം കുറച്ചും കൂടി തരണം എന്നും പറഞ്ഞു, അല്ലെ. മറ്റേ കുട്ടി എന്ത് ചെയ്തു? ഇത്രയൊക്കെ അല്ലെ, 1/2 ഗ്ലാസ് പായസം എനിക്ക് വേണ്ടത് എന്നിട്ട് എന്ത് ചെയ്തു? ഒരു തട്ട് വെച്ചു കൊടുത്തു. അതൊക്കെ മണ്ണ് പോവുകയും ചെയ്തു. ആ കുട്ടിക്ക് അതിന്റെ ടേസ്റ്റ് അറിയാനും പറ്റിയില്ല, അല്ലെ. ആകെ കുട്ടിക്ക് എന്തായി? അപ്പൊ നമ്മൾ അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു മനപ്രയാസമായിരിക്കും, അല്ലെ. പിന്നെ നമ്മൾ എന്ത് വിചാരിക്കും? അയ്യോ, അത് ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെ, തട്ടിക്കളയേണ്ടിയിരുന്നില്ല, അല്ലെ, മറ്റേ കുട്ടിക്ക് എന്നെ കൊടുക്കായിരുന്നു എന്നൊക്കെ വിചാരിക്കും. അപ്പൊ എന്താണ്? ആകെ അസ്വസ്ഥതയായി. എന്നാൽ മറ്റേ കുട്ടീന്റെ കാര്യം നോക്കൂ. ആ കുടിച്ച കുട്ടിയുടെ നോക്കൂ. പായസം കിട്ടി കുടിച്ച ആ ടേസ്റ്റ് കിട്ടിയ സന്തോഷം. പിന്നെ മാത്രല്ല, ആ കുട്ടി എന്ത് പറഞ്ഞിട്ടുണ്ട്? ഇനി കിട്ടുകയാണെങ്കിൽ എനിക്ക് തരണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ കിട്ടുമ്പോ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് കൊടുക്കില്ലേ, അല്ലെ. ആ കുട്ടിക്ക് കൊടുക്കാൻ തോന്നില്ലേ? തീർച്ചയായിട്ടും.
അല്ലെ, അതാണ്. അപ്പൊ നമ്മളെ സന്തോഷവും നമ്മളെ സമാധാനമൊക്കെ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ചിന്തകളും നമ്മളെ വാക്കുകളും നമ്മളെ പ്രവർത്തികളും ഒക്കെയാണ് എന്തുണ്ടാക്കുന്നത്, നമുക്ക് സമാധാനവും സന്തോഷവും തന്നെ. അപ്പൊ നമ്മളെ വാക്കുകൾ ആവശ്യമില്ലാത്ത വാക്കുകൾ പറയാതിരിക്കുക, ആവശ്യമില്ലാത്ത ഈ നമ്മളെല്ലാ കാര്യത്തിലും ഇടപെടേണ്ട ആവശ്യമില്ല, നമുക്ക് ആവശ്യമുള്ള കാര്യത്തിൽ മാത്രം ഇടപെട്ടാൽ മതി. ഹരേ കൃഷ്ണ. നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുക, അല്ലെ, അല്ലാത്തൊക്കെ എന്ത് ചെയ്യാം, ഒഴിവാക്കുക. എന്നാൽ തന്നെ എന്തായി, മനസ്സിന് സമാധാനമായി. ഇനി വേണ്ടാത്ത മുഴുവൻ ഇടപെട്ടിട്ട് അതിനും അഭിപ്രായം പറഞ്ഞ് ഇതിനും അഭിപ്രായം പറഞ്ഞ് അല്ലെ, മറ്റതും ചെയ്ത് ഇതും ചെയ്ത് അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഉണ്ടാവില്ല, ആകെ സമാധാനം ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാം. നമുക്ക് അല്ല, എല്ലാവർക്കും എന്തുണ്ട്, അവരവരുടെ കർമ്മങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കർമ്മമാണ് എന്ത്, നിങ്ങൾ ചെയ്യേണ്ട കർമ്മം. ഇപ്പൊ കുട്ടികൾ ചെയ്യേണ്ട കർമ്മം പഠിക്കുക, അല്ലെ, നന്നായിട്ട് പഠിക്കുക. ഇപ്പൊ വെക്കേഷൻ ആണ്, അപ്പൊ കൂടുതൽ അറിവ് നേടാൻ മറ്റു പുസ്തകങ്ങളൊക്കെ വായിക്കുക. അതുപോലെ ഇപ്പൊ ആത്മീയ വിജ്ഞാനമൊക്കെ വളർത്താൻ വേണ്ടിയുള്ള ഇങ്ങനെയുള്ള ഭഗവത്ഗീതയോ ഭാഗവതോ അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കുക. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, മനസ്സിന് സമാധാനം ഉണ്ടാവും, നല്ല സ്വസ്ഥത ഉണ്ടാവും, അല്ലെ. നേരെ മറിച്ച് എല്ലാറ്റിലും വെറുതെ പോയി ഇടപെട്ട് അവിടെയും ചെയ്ത് ഇതും അതും ആക്കി അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി, അല്ലെ, അവരോട് ചീത്തറിഞ്ഞ് ഇവരെയും ചീത്തറിഞ്ഞ അങ്ങനെ ആകുമ്പോ എന്താണ്, ആകെ സമാധാനം ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ എന്താണ്, ആസുരിക സ്വഭാവമാണ്, മനസ്സിലാ. അപ്പം ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. ദൈവത്തിൽ വിശ്വാസം ഉണ്ടായാൽ തന്നെ നമുക്ക് എന്തുണ്ടാവും, പകുതി സമാധാനം ഉണ്ടാവും, അല്ലെ. അപ്പൊ ഈ ആസുര സ്വഭാവികൾക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല, ദൈവത്തിലെ പൂർണ്ണ വിശ്വാസം ഉണ്ടാവില്ല. പിന്നെ ആത്മാവിന്റെ അസ്തിത്വത്തിൽ വിശ്വാസമില്ല. അപ്പൊ നമ്മൾ ആത്മാവിനെ കുറിച്ച് പഠിച്ചു, അല്ലെ, കുറെ കാര്യങ്ങൾ ആത്മാവിനെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ. എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ആത്മാവ് എന്ത് ചെയ്യും, ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് മാറും. ആത്മാവിന് എന്തില്ല, മരണമില്ല. പിന്നെ ആയുധം കൊണ്ട് തീ കൊണ്ട് ദഹിപ്പിക്കാനാവില്ല, വായുവിന് ശോഷിപ്പിക്കാൻ കഴിയില്ല, വെള്ളത്തിന് നനയ്ക്കാൻ കഴിയില്ല. പിന്നെ ആത്മാവിന്റെ വലുപ്പം എത്രയായിരുന്നു? ഒരു തലമുടി നാരിന്റെ 10,000-1, അല്ലെ. പിന്നെ ആത്മാവിനെ കാണാൻ കഴിയോ? പിന്നെ ആത്മാവ് എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? എല്ലാവരും ഹൃദയത്തിൽ ആത്മാവുണ്ട്, അല്ലെ. എല്ലാവരുടെയും ഹൃദയത്തിലാണ് ആത്മാവുള്ളത്. ആത്മാവിന്റെ അടുത്ത് തന്നെ ആരുണ്ട്? ഏത് രൂപത്തിലാണ്? പരമാത്മാവ് രൂപത്തില് ആത്മാവ്, അല്ലെ. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് വളരെ സമാധാനമാണ്, അല്ലെ. അപ്പൊ ആത്മാവിന്റെ ഇതൊന്നും ആർക്കും അറിയില്ല, ആസുരിക സ്വഭാവമുള്ളവർക്ക് അറിയില്ല. അവർക്ക് ഒന്നാമത് ദൈവത്തിൽ വിശ്വാസമില്ല. പിന്നെ അതൊന്നും ആത്മാവിനെ കുറിച്ചൊന്നും പറഞ്ഞാല് അവരെന്താ പറയാ, ഈ ശരീരം എന്ന് പറഞ്ഞാൽ ഇപ്പൊ തിന്നാ കുടിക്കുക, അല്ലെ, ഇഷ്ടമുള്ളത് ചെയ്യാം, എന്താണോ ഇഷ്ടവും സന്തോഷമുള്ള അത് ചെയ്യാം. അങ്ങനെ കഴിഞ്ഞാൽ എന്താ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞാൽ തോന്നിയ മാതിരി ചെയ്യാൻ പറ്റുമോ എല്ലാ കാര്യങ്ങളും? ഇല്ല. നമുക്ക് വർത്താനം പറയാന്ന് പറഞ്ഞാൽ എന്താ വർത്താനല്ലേ, തോന്നിയ മാതിരി വർത്താനം പറയാനോ അല്ലെ ആരെങ്കിലും ഒക്കെ എപ്പോഴും വെറുതെ വാക്കുകൾ ഉപയോഗിച്ച് വേദനിപ്പിക്കാനോ അതിനൊന്നും പാടില്ല. അതിനൊക്കെ ഒരു നിയന്ത്രണം ആവശ്യമാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അല്പം ഈ ഇവരെന്താ വിചാരിക്കുക, ആസുരിക സ്വഭാവികൾ എന്താ വിചാരിക്കുക, അവർക്ക് ഇഷ്ടം അല്ലെ നല്ല നോൺ ഭക്ഷണങ്ങൾ, മത്സ്യം, മാംസം, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും അവർക്ക് കൂടുതൽ ഇഷ്ടം. എന്നിട്ട് അവരെന്ത് ചെയ്യും, നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ തിന്നും. അത് തിന്നാലേ അല്ലേ നന്നാവുള്ളൂ, അല്ലേ, അതാണ് തിന്നുന്നത്, അതാണ് രുചിയുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അങ്ങനെ പറയും, അല്ലെ. അതൊക്കെ എന്താണ്, മാത്രമല്ല അവർ മദ്യം കുടിക്കും, ലഹരി ഉപയോഗിക്കും. അതൊക്കെ എന്താണ്, അതൊക്കെ ആസുരിക സ്വഭാവമാണ്. അതൊക്കെ താൽക്കാലികമായിട്ടുള്ള സന്തോഷം മാത്രമേ തരുന്നുള്ളൂ. എന്തില്ല, സ്ഥിരമായ ശാശ്വതമായ സന്തോഷം അതിൽ നിന്നൊന്നും കിട്ടുന്നില്ല. ശാശ്വതമായ സന്തോഷം കിട്ടണേ എന്ത് വേണം, നല്ല ദൈവവിശ്വാസം വേണം, അല്ലെ. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നതിലൂടെ മാത്രമേ എന്ത് കിട്ടുള്ളൂ, സ്ഥിരമായ സന്തോഷം കിട്ടുള്ളൂ. അതൊന്നും ആർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഈ ആസുരിക സ്വഭാവമുള്ളവർക്ക് മനസ്സിലാവും. പിന്നെ ഹരേ കൃഷ്ണ പറയൂ. ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. ഈ ശാശ്വത സ്വഭാവമുള്ളവർക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവില്ല. ശാശ്വതം എന്ന് പറഞ്ഞാൽ എന്താ, സ്ഥിരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള സന്തോഷം, സ്ഥിരമായിട്ടുള്ള സന്തോഷം. ഭഗവാനിൽ വിശ്വാസമുള്ളവര് എന്താണ്, ആത്മാവിന് വിശ്വാസമുള്ളവർക്ക് എന്തുണ്ടാവും, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവും. ഈശ്വരന് വിശ്വാസം ഉണ്ടെങ്കിലേ ആത്മാവിൽ വിശ്വസിക്കുള്ളൂ നമ്മള്,
മനസ്സിലായോ? അല്ലാത്തവരെന്ത് ചെയ്യും? ഈ ശരീരം സൂഹിക്കാനുള്ളതാണ് അല്ലെ? ശരീരം കൊണ്ട് നമ്മൾ പരമാവധി എന്തൊക്കെ സുഖം കിട്ടണം എന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യും? കൂടുതൽ സമയം TV കാണും, കൂടുതൽ സമയം ഉറങ്ങും അല്ലെ? കൂടുതൽ സമയം എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ അല്ലെ? ഒരു കാര്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കുക. അങ്ങനെയൊക്കെ എന്താണ്? അതൊക്കെ താൽക്കാലികമായ ഒരു സുഖം ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ ഈ ദൈവവിശ്വാസം ഇല്ലാത്തവർക്കുള്ള ഒരു സ്വഭാവമാണ് അഹംഭാവം അല്ലെ? ഇതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ? ഒരാള് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വന്നു, എന്നിട്ട് എന്ത് ചെയ്യും? ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി, ഞാൻ അധ്വാനിച്ചുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. അതൊക്കെ എന്താണ്? അവരുടെ ഈശ്വരവിശ്വാസം ഇല്ലാത്ത അല്ലെങ്കിൽ ആസുരിക സ്വഭാവമാണ് കാണുന്നത്. അതുപോലെ അഹങ്കാരം അല്ലെ? എനിക്ക് ആരുടെയും സഹായം വേണ്ട അല്ലെ? ഞാൻ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്തോളൂ, ഇതൊക്കെ എനിക്കറിയാം, ഇനി ആരും പഠിപ്പിക്കേണ്ടെന്നൊക്കെ പറയില്ലേ ചിലര്? അപ്പൊ അതൊക്കെ എന്താണ്? അഹങ്കാരാണ്. ഒരിക്കലും നമ്മൾ അഹങ്കാരം കാണിക്കാൻ പാടില്ല. നമുക്ക് അറിവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് എന്ത് വേണം? വിനയം കൂടണം. ദൈവിക സ്വഭാവം ഉള്ളവർക്ക് എന്താ കൂടുക? വിനയം ഉണ്ടാവും അല്ലെ? അഹങ്കാരം ഒരിക്കലും കാണിക്കില്ല അല്ലെ? അപ്പൊ നിങ്ങൾ നല്ല നല്ല സന്യാസിമാരുടെ അടുത്തൊക്കെ പോയി, നല്ല അറിവുള്ള നല്ല സന്യാസിമാരൊക്കെ ഉണ്ടാവും അല്ലെ? അവർക്കൊക്കെ എന്തൊരു വിനയവും എന്തൊരു നല്ല പെരുമാറ്റവും നല്ലൊരു സ്നേഹവും ഒക്കെയാണെന്ന് അറിയാം. അപ്പൊ എന്താണ്? നമുക്ക് അറിവും വിവരമൊക്കെ കൂടുന്നതിനനുസരിച്ച് എന്താണ്? നമുക്ക് നല്ല വിനയമാണ് വേണ്ടത്. ഒരിക്കലും അഹങ്കാരം പാടില്ല. അഹങ്കാരം എന്താണ്? നമ്മളെ നശിപ്പിക്കുക ചെയ്യാം. മനസ്സിലായോ? പിന്നെ കോപം അല്ലെ? ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തില്ലേ, നമ്മൾ ചെയ്ത കാര്യം ശരിയായില്ല, അത് മറ്റുള്ളവർ പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കുക. ഞാൻ ചെയ്യുമ്പോൾ ശരിയാക്കി ചെയ്തോളാന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് അതിന്റെ ശരി അല്ലെ? അപ്പൊ മനുഷ്യന്മാർക്കൊക്കെ തെറ്റ് പറ്റും, അപ്പൊ നമുക്കൊക്കെ തെറ്റ് പറ്റും. കാരണം എന്താ? നമ്മളൊക്കെ മനുഷ്യരാണ് അല്ലെ? എല്ലാം പൂർണ്ണമായിട്ട് അറിയുന്നവരൊന്നുമല്ല. അപ്പൊ തെറ്റ് പറ്റുമ്പോൾ മറ്റുള്ളവർ അത് ചൂണ്ടിക്കാണിച്ചാല്, അല്ലെങ്കിൽ നമ്മൾ നന്നാവണം എന്നുള്ളവർ അത് ചൂണ്ടിക്കാണിച്ചാൽ അല്ലെ? വിമർശനം അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഇനി ഞാൻ അങ്ങനെ ചെയ്തോളാം കേട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ അങ്ങനെ ആവർത്തിക്കില്ല എന്ന് പറയുമ്പോൾ എന്താണ്? അത് നമ്മളെ വിനയാണ് കാണിക്കുന്നത്. പിന്നെ പരുഷത, നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ എന്ത് വേണം? നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ പെരുമാറൊക്കെ വേണം. ഒരിക്കലും അങ്ങനെ എടുത്തടിച്ച പോലെ അല്ലെ ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കാനും പാടില്ല. അജ്ഞത എന്നത് അറിവില്ലായ്മ അല്ലെ? ഈ ദൈവിക സ്വഭാവമുള്ളവരാണ് അല്ലെ? അജ്ഞത എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും? നമ്മൾ ഈ എഴുതാൻ വായിക്കാൻ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് അക്ഷരജ്ഞാനം ഉണ്ടെന്നേ പറയുള്ളൂ. അജ്ഞത എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ചൊന്നും അറിയില്ല, ഭഗവാനെ കുറിച്ചൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കില്ല, ആത്മാവിനെ കുറിച്ചൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? അജ്ഞതയാണ് അല്ലെ? അതായത് നമ്മൾ ഇവിടെ എത്ര കാലമാണ് നമ്മൾ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ഭൂമിയിൽ എത്ര കാലമാണ് നമ്മൾ ഈ രൂപത്തിൽ ജീവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ജന്മത്തിൽ വരുന്നില്ലേ? അപ്പൊ അതൊന്നും അറിയാതെ നമ്മൾ ഇങ്ങനെ അഹങ്കാരവും പരുഷതയൊക്കെ കാണിച്ച് നടക്കുന്നതിനാണ് എന്ത് പറയാ? അജ്ഞത. മനസ്സിലായോ? അപ്പൊ വെറുതെ എഴുതാനും വായിക്കാനും അറിഞ്ഞുകൊണ്ട് എനിക്ക് നല്ല ജ്ഞാനം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. അതെന്താണ്? ഭൗതികമായ ജ്ഞാനാണ്. പക്ഷെ ആ ജ്ഞാനം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് പറ്റുള്ളൂ? ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയും. അപ്പൊ ഭഗവത്ഗീത പഠിക്കണം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് അക്ഷരങ്ങളൊന്നും പഠിക്കാതെ നമുക്ക് പറ്റുമോ വായിക്കാൻ? അക്ഷരങ്ങളൊന്നും അറിയില്ല, വായിക്കാനും അറിയില്ലെങ്കിൽ നമുക്ക് ഭഗവത്ഗീത വായിക്കാൻ പറ്റുമോ? ഇല്ല മാതാജി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭൗതികമായ ജ്ഞാനം നേടണം അല്ലെ? അക്ഷരജ്ഞാനമൊക്കെ നേടണം. എന്നിട്ട് നമ്മൾ അത് മാത്രം നേടിയാൽ മതിയോ? ഞാൻ നല്ലോണം വായിച്ച് പഠിച്ച് ഇതൊക്കെ മിടുക്കനായിട്ട് പഠിക്കണ്ടില്ലേ, മിടുക്കനായിട്ട് വായിക്കാനൊക്കെ എനിക്ക് അറിയാന്ന് വിചാരിച്ചാൽ ഉണ്ടായിരിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? കിട്ടുന്ന സമയം ആധ്യാത്മിക പുസ്തകങ്ങളൊക്കെ വായിക്കുക. പ്രഭുപാദിന്റെ ഒക്കെ ധാരാളം പുസ്തകങ്ങളുണ്ട്, ചെറിയ ചെറിയ പുസ്തകങ്ങളുണ്ട്, വലിയ പുസ്തകങ്ങളുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ അപ്പൊ കുട്ടികളാവുകൊണ്ട് ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കുക. അപ്പൊ എന്താണ്? പിന്നെ നിങ്ങൾക്ക് വലിയ പുസ്തകം വായിക്കുമ്പോൾ വേഗം മനസ്സിലാവും ചെയ്യും. മനസ്സിലായോ? അപ്പൊ ആ അജ്ഞത ഉണ്ടാവുക ആർക്കാണ്? ആസുരിക സ്വഭാവമുള്ളവർക്കാണ്. അപ്പൊ ഭഗവാനെ കുറിച്ചൊന്നും അറിയില്ല, ഈശ്വര കാര്യങ്ങളൊന്നും അറിയില്ല, ഭഗവാന്റെ മഹത്വങ്ങളെ കുറിച്ചൊന്നും ഇല്ലേ? എല്ലാവരുടെയും സുഹൃത്താണ്. ഇപ്പൊ നമ്മൾ ആ ശ്ലോകമൊക്കെ പഠിച്ചില്ലേ? അതൊക്കെയാണ് ജ്ഞാനം. എന്താണ്? എല്ലാം ഉണ്ടായിട്ടുള്ളതല്ലേ, എല്ലാത്തിന്റെ ഉത്ഭവം ഭഗവാനിൽ നിന്നാണ്, എല്ലാറ്റിനെയും സംരക്ഷിക്കുന്നത് ഭഗവാനാണ്, എല്ലാവരുടെയും സുഹൃത്ത് ഭഗവാനാണ് അല്ലെ? എല്ലാവരുടെയും ആത്മാവിന്റെ അടുത്ത് തന്നെ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അതൊക്കെ തന്നെയാണ് ജ്ഞാനം. ഇത് മനസ്സിലായോ? അതൊക്കെ ആത്മീയമായ അറിവാണ്. അതൊക്കെ നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നുണ്ടോ? ഇപ്പൊ ഇത്രയും കാലം 5-6 വർഷം നിങ്ങൾ സ്കൂളിൽ പഠിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ വല്ല അറിവ് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. അപ്പം ശരിയായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ നമ്മൾ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ പറഞ്ഞാല് വെറുതെ ഇങ്ങനെ ഈ രൂപം മാത്രമാണോ, ശരീരം മാത്രമാണോ? അല്ല.
അല്ല അല്ലെ. അപ്പൊ ആ സത്യം നമ്മൾ മനസ്സിലാക്കി. ഇപ്പൊ നമ്മുടെ ഉള്ളിൽ ആത്മാവുണ്ട്. ആ ആത്മാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഓരോ ജന്മങ്ങള് കഴിഞ്ഞ് മാറി മാറി വരികയാണ്. അപ്പൊ നമ്മളെ കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് ഓരോ ജന്മം കിട്ടുന്നത്. ആ ജ്ഞാനമൊക്കെ നമ്മൾ നേടിക്കഴിഞ്ഞു അല്ലെ. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ജന്മം ആവാൻ വേണ്ടി നമ്മൾ ഇപ്പോഴേ ശ്രമിക്കണം. എങ്ങനെ? നല്ല കാര്യങ്ങൾ ചെയ്യാം. ഭഗവാനെ എന്ത് കാര്യം ചെയ്യുമ്പോൾ അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങൾ നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. ആ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് സന്തോഷത്തോടു കൂടി അല്ലെ. അപ്പൊ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഇനിയിപ്പോ അച്ഛൻ വഴക്ക് പറയും, അല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും, ഇത് പഠിച്ചിട്ടില്ല ടീച്ചറോട് അടി കിട്ടും, അങ്ങനെ വിചാരിച്ചല്ല പഠിക്കുന്നത്. എന്താണ് ഈ പഠിക്കേണ്ടത്? നമ്മളെ കർമ്മമാണ് അല്ലേ. ഭൗതിക വിജ്ഞാനം നേടി നമുക്ക് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെ വെറുതെ എപ്പോഴും ഇത് തന്നെ വായിച്ചിരുന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് ആവശ്യത്തിന് എന്ത് വേണം? പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ വേണം. അതന്നെ അല്ലെ. ഡ്രസ്സ് വേണം, പിന്നെ ഭക്ഷണ സാധനങ്ങളൊക്കെ വേണം അല്ലെ, അതൊക്കെ വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ജ്ഞാനം പഠിച്ചിട്ട് എന്ത് വേണം? അക്ഷരങ്ങളൊക്കെ പഠിച്ചിട്ട് നമ്മൾ അത് നേടാൻ ശ്രമിക്കണം. എന്നിട്ട് അത് നേടിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇതും കൊണ്ടുപോകണം. മനസ്സിലായോ? അപ്പോഴാണ് നമുക്ക് ശരിയായ ജ്ഞാനം ഉണ്ടാവുക. പിന്നെ പ്രശസ്തനാകാൻ ആഗ്രഹിക്കും. ഈ ആസുരിക സ്വഭാവം ഉള്ളവർ എന്ത് ചെയ്യും? പ്രശസ്തനാകാൻ ആഗ്രഹിക്കും. അവര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ചിലപ്പോ അവരെന്തെങ്കിലും ഒരു സംഭാവനയൊക്കെ കൊടുക്കും, അല്ലെ എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യും. എന്നിട്ട് അതെന്ത് ചെയ്യും? അപ്പൊ തന്നെ എടുത്തിട്ട് ഫേസ്ബുക്കിലിടും, അല്ലെ വാട്സാപ്പിലൊക്കെ ഇട്ടിട്ട് എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. അല്ലെ വാട്സാപ്പിലൊക്കെ ഇട്ടാ കുറച്ച് സമയം കൊണ്ട് എന്ത് ചെയ്യും? എല്ലാവരും അറിയും. അപ്പൊ അങ്ങനെ പ്രശസ്തനാവാൻ വേണ്ടി ശ്രമിക്കും. പക്ഷെ നല്ലൊരു ദാനശീലുള്ള ആളാണെങ്കിൽ, അല്ലെ നല്ല ഈശ്വരവിശ്വാസമാണെങ്കിൽ എന്ത് ചെയ്യും? ആരോടും പറയില്ല. കാരണം എന്താ? നമ്മളിങ്ങനെ കൊടുത്തത് ആരോടും പറയണ്ട. നമുക്ക് ആരെ മാത്രമേ അറിയിക്കേണ്ട ആവശ്യമില്ല. ആര് മാത്രമേ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ ആരാ അറിയേണ്ടത്? ഭഗവാനാണ്. അപ്പൊ നമ്മളെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഉള്ളതുകൊണ്ട് ഭഗവാൻ അടക്കം. ആരാണത് ഓഫാക്കാത്ത? ഓഫാക്കൂട്ടോ. അപ്പം നമ്മളെ ഉള്ളിൽ തന്നെ ഭഗവാൻ ഉണ്ട്, പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആർക്ക് മനസ്സിലാവും? ഭഗവാന് മനസ്സിലാവും. അപ്പൊ നമ്മളത് ഫോട്ടോ എടുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല ഭഗവാന്, അല്ലെ. ഇനിയിപ്പോ നമ്മൾ ഫോട്ടോ എടുത്ത് കണ്ടാലും ഭഗവാൻ അത് ചിലപ്പോൾ ശ്രദ്ധിച്ചൊന്നുമില്ല. കാരണം എന്താ? നമ്മൾ അഹങ്കാരം കൊണ്ടാണ് അത് ചെയ്യുന്നത്. ഈ അഹങ്കാരികൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കില്ല, ഭഗവാൻ ശ്രദ്ധിക്കില്ല. ചെയ്യട്ടെ ആയിരിക്കും. കാരണം എന്താ? അങ്ങനെ ചെയ്ത് അവരെന്തായിക്കോട്ടെ, അവരെ ഇഷ്ടത്തിന് അവർ ചെയ്തോട്ടെ. അങ്ങനെ നമ്മളെ സ്വാതന്ത്ര്യത്തെ ഒന്നും ആര് ഇല്ലാതെയാക്കില്ല? ഭഗവാൻ ഇല്ലാതെയാക്കില്ല. നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്, മനസ്സിലായോ? പക്ഷെ നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഭഗവാനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നല്ല ഭക്തരാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യും? നമുക്ക് അതിനുള്ള അവസരമൊക്കെ ഭഗവാൻ ഉണ്ടാക്കി തരും. മനസ്സിലായോ? അതാണ് പറഞ്ഞത്. അപ്പൊ എന്താ പറഞ്ഞത്? പിന്നെ പ്രശസ്തനാകാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ആവശ്യപ്പെടുന്നു. മറ്റുള്ളവരിൽ നമ്മൾ ബഹുമാനം ആവശ്യപ്പെടല്ല വേണ്ടത്. നമ്മളെ പ്രവർത്തികളിൽ സന്തോഷിച്ചിട്ട് അവരെന്ത് തരിക ചെയ്യാ? ബഹുമാനം നമുക്ക് തരിക ചെയ്യാം. മനസ്സിലായോ? ഇപ്പം ഈ മഹാത്മാഗാന്ധി അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. കാരണം എന്താ? എനിക്ക് ബഹുമാനം വേണമെന്ന് പറഞ്ഞ ആരോടെയും പറഞ്ഞിട്ടാണോ? അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയേ? രാജ്യത്തിന് വേണ്ടി ഉപയോഗിച്ചു അല്ലെ. സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് നമ്മൾ ആ ബഹുമാനം ആർക്ക് കൊടുക്കുന്നുണ്ട്? ഗാന്ധിജിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുപോലെയാണ് നമ്മൾ നല്ല പ്രവർത്തികളാണോ ചെയ്തത്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഉള്ളവർക്കും ഭാവിയിലുള്ളവർക്കൊക്കെ വേണ്ടി നല്ല കാര്യങ്ങളാണോ ചെയ്തിട്ടുള്ളതെങ്കിൽ നമുക്ക് അർഹതയുള്ള ബഹുമാനം നമുക്ക് കിട്ടും. ഇനി ബഹുമാനം കിട്ടിയാലും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? നല്ല കാര്യങ്ങൾ ചെയ്യാം, അല്ലെ. എപ്പോഴും ഭഗവാനെ ഓർത്ത്, അല്ലെ, സദാ ഈശ്വര സ്മരണയോടുകൂടി, ഭഗവാന്റെ സ്മരണയോടുകൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും ആർക്ക് സമർപ്പിക്കുക? സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അതാണ് വേണ്ടത്. പിന്നെ ശാസ്ത്രങ്ങളെ പിന്തുടരുകയോ വിശ്വസിക്കുകയോ ചെയ്യില്ല. അത് നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ. ഇവരൊരിക്കലും ശാസ്ത്രങ്ങളെ പിന്തുടരില്ല. ശാസ്ത്രം എന്ന് പറഞ്ഞാല് ആധ്യാത്മിക ശാസ്ത്രം, അല്ലെ. ഈ ഭഗവത്ഗീത നമ്മൾ പറഞ്ഞ ഏറ്റവും വലിയ ജ്ഞാനം ഏതാണ്? ഏറ്റവും വലിയ ജ്ഞാനം? ഭഗവത്ഗീത. അങ്ങനെയുള്ള ജ്ഞാനം ഒന്നും ആരും മനസ്സിലാക്കൂല. ഈ ആസുരിക സ്വഭാവമുള്ളവർ മനസ്സിലാക്കുക. ഭഗവത്ഗീത അതൊന്നും ഒരു ഇതില്ല, ഒക്കെ വെറുതെ എന്തോ പറയാണെന്ന് എന്ത് ചെയ്യും? ഇല്ല, അതന്നെ എന്ത് ചെയ്യും? അങ്ങനെ പറയും. നീ വായിക്കുകയാണെങ്കിൽ തന്നെ എന്ത് ചെയ്യും? ഭഗവാൻ പറഞ്ഞ രീതിയിലൊന്നല്ല അത് മനസ്സിലാക്കുക.
ഇപ്പൊ തന്നെ ചില ശ്ലോകങ്ങളൊക്കെ ഉണ്ട് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട അല്ലെ. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ജാതി മതമൊക്കെ ഉണ്ടാക്കിയത് ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് ആൾക്കാര്. അപ്പൊ ജാതി മതമൊന്നും ഭഗവാനല്ല ഉണ്ടാക്കിയത്, അതൊക്കെ മനുഷ്യർ തന്നെ ഉണ്ടാക്കിയത്. പക്ഷെ ഭഗവാൻ എന്താ ചെയ്തിട്ടുള്ളത്? ഈ 4 വിഭാഗം ജനങ്ങള്, അതായത് നമ്മളെ പ്രവർത്തികൾക്കനുസരിച്ച് നമ്മളെ കർമ്മങ്ങൾക്കനുസരിച്ച് 4 വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ട്. അതാണ് ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് എന്നത്. അല്ലാതെ അതിലൊരു ജാതിയൊന്നും ആര് തിരിച്ചിട്ടില്ല, ഭഗവാൻ തിരിച്ചിട്ടില്ല. ഈ സത്യമൊന്നും ആര് മനസ്സിലാക്കില്ല? ആര് മനസ്സിലാക്കൂല? ആസുരിക സ്വഭാവമുള്ളവര് മനസ്സിലാക്കൂല. അവരെപ്പോഴും എന്ത് ചെയ്യും? ഭഗവാനെ കുറ്റം പറയും, ഭഗവാനെ നാമം ജപിക്കുന്നവരെ കുറ്റം പറയും അല്ലെ. അപ്പൊ ശാസ്ത്രങ്ങളിൽ നിന്ന് അവർ മനസ്സിലാക്കാൻ ശ്രമിക്കില്ല. അഹങ്കാരം കാണിക്കും, കോപം കാണിക്കും, പരുഷത ഉണ്ടായിരിക്കും, അഹംഭാവം കാണിക്കും. പിന്നെ ഇതാണ്, ദൈവത്തിൽ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല. അപ്പം ദൈവിക സ്വഭാവം ഇതൊക്കെയാണ്. ആസുരിക സ്വഭാവം ഇതൊക്കെയാണ്. ഇതാണ് ദൈവത്തിൽ വിശ്വാസമില്ല, ആത്മാവിന്റെ അസ്തിത്വത്തിൽ വിശ്വാസമില്ല, അഹംഭാവം, അഹങ്കാരം, കോപം, പരുഷത, അജ്ഞത ഒക്കെ ഉണ്ടായിരിക്കും. പ്രശസ്തനാകാൻ ആഗ്രഹിക്കും, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം പിടിച്ചു പറ്റും, ആവശ്യപ്പെടും, ശാസ്ത്രങ്ങളെ പിന്തുടരുകയോ വിശ്വസിക്കുകയോ ഇല്ല. ഇതൊക്കെ ആരാ ചെയ്യാം? ഇങ്ങനെയുള്ളവരാണ് ആര്? ആസുരിക സ്വഭാവം. അതാരൊന്ന് വായിക്കുന്നത്? വായിച്ചോളൂ, വായിക്കൂ. ഹരേ കൃഷ്ണ. കാണുന്നില്ലേ? ദൈവത്തിൽ വിശ്വാസമോ ഇല്ല, ആത്മാവിന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുന്നു. അല്ല, അസ്തിത്വത്തിലാണ് വിശ്വാസം. പിന്നെ അഹംഭാവം, അഹങ്കാരം, കോപം, പുരുഷത, അജ്ഞത, ആഗ്രഹിക്കുന്നു, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ആഗ്രഹിക്കുന്നു, ശാസ്ത്രങ്ങളെ പിന്തുടരുകയോ ഇല്ല. ഹരേ കൃഷ്ണ. അപ്പൊ അത് മനസ്സിലായില്ലേ? അപ്പൊ ഇത് മനസ്സിലാക്കി നമുക്ക് ഈ അധ്യായം വേഗം മനസ്സിലാവും. ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം ചില കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യരുത്, ചെയ്യുന്ന ദോഷമൊക്കെ. എന്നാലും നമ്മൾ എന്ത് ചെയ്യും? അതന്നെ ചെയ്യും. അതെ, ആ ചെയ്യലങ്ങ് മാറ്റിയാൽ മതി. അപ്പൊ നമ്മൾ എന്തായി? ദൈവിക സ്വഭാവമുള്ളവരായി. ഇവിടെ നോക്കൂ, ഇത് ആദ്യത്തെ ചിത്രത്തിൽ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഒരു ഇങ്ങനെ എന്തോ അല്ലെ ആവശ്യപ്പെട്ടില്ല, എന്തോ ഒരു ആവശ്യകത ഉള്ള ഒരാള് അവിടെ അല്ലെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിലെന്ത് ചെയ്തു? ഒരു ലേഡി എന്ത് ചെയ്യാ? അവർക്ക് എന്തോ സംഭാവനയൊക്കെ കൊടുക്കുകയാണ് അല്ലെ. അതെന്താണ്? അപ്പൊ ശാരീരികമായിട്ട് ആവശ്യത ഉള്ളവർക്കൊക്കെ നമ്മൾ സഹായിക്കണം, ദയ കാണിക്കണ്ടേ? അപ്പൊ ആസുരിക സ്വഭാവമാണോ ദൈവിക സ്വഭാവമാണോ? ദൈവിക സ്വഭാവം. ഇവിടെ നോക്കൂ, നിങ്ങൾ രണ്ടാമത്തെ ചിത്രത്തിൽ നോക്കൂ. ഇതെന്താ ചെയ്യുന്നത്? ഇതെന്ത് സ്വഭാവ? ആസുരിക സ്വഭാവം. കാരണം എന്താ? അയാൾ ആകെ ദേഷ്യം പിടിച്ചിട്ടില്ലേ? ദേഷ്യം പിടിക്കുക, എന്തൊക്കെയോ വഴക്ക് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? അവിടെയൊക്കെ തീയിട്ട് അല്ലെ, ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാം. ചിലപ്പോ അങ്ങനെയൊക്കെ തീയിട്ട് കഴിഞ്ഞാൽ എന്താണ്? അടുത്തുള്ള കെട്ടിടങ്ങളൊക്കെ നശിക്കുക, അടുത്തുള്ള വീടുകളൊക്കെ തീ പിടിക്കും അല്ലെ, ആകെ പ്രശ്നമാവും. എന്നിട്ട് അയാൾ എന്ത് ചെയ്യാ? ആ വാഹനത്തിൽ ഉയരത്ത് കയറി അങ്ങനെ അട്ടഹസിക്കുക അല്ലെ. അപ്പൊ അതൊക്കെ എന്താണ്? ആസുരിക സ്വഭാവമാണ്. ഈ വല്ലാത്ത ഈ അട്ടഹാസവും ശബ്ദവും ഘോഷവും ഒക്കെ തന്നെ ആർക്കും ഉണ്ടാവുക? ആസുരിക സ്വഭാവമുള്ളവർക്ക് ഉണ്ടാവുക. കുറച്ച് ദൈവിക സ്വഭാവമുള്ളവർ എന്ത് ചെയ്യും? കുറച്ചുകൂടി മൃദുലമായിട്ട് അല്ലെ, എന്താണ്, കുറച്ച് ആവശ്യത്തിനുള്ള ശബ്ദത്തിലൊക്കെ സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്യും. ഇവിടെ നോക്കൂ നിങ്ങള്, രണ്ട് സ്വഭാവം. ഇത് ആസുരിക സ്വഭാവമാണ്, ഇത് ദൈവിക സ്വഭാവമാണ് അല്ലെ. ദൈവിക സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടുതൽ സന്തോഷവും സമാധാനം ഒക്കെയാണ്. ഇവിടെ നോക്കൂ, ഉണ്ടോ? ദൈവിക ഒരാളിൽ തന്നെ എന്തുണ്ട്? ഈ രണ്ട് സ്വഭാവം ഉണ്ട് ആണ് പറയുന്നത്. ഇവിടെ നോക്കൂ, അതായത് ഇത് നമുക്കറിയാം. എന്താണ്? 2 ആപ്പിൾ ഉണ്ട്. രണ്ടും നല്ലതാണോ? അല്ലെ, ഒരാപ്പിള് കേടാണ്. അതിന്റെ അടുത്ത് മറ്റൊരു ആപ്പിള് വെച്ചാൽ എന്താ സംഭവിക്കുക? മറ്റതും കേടാവും അല്ലെ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ നമ്മൾ കുറച്ചൊക്കെ ദൈവിക സ്വഭാവമാണ് നമ്മളിൽ ഉള്ളതെങ്കിൽ, നമ്മൾ ആസുരിക സ്വഭാവമുള്ള ആളുകളായിട്ടാണ് നമ്മൾ കൂട്ടുകൂടുന്നത്, കുട്ടികളായിട്ടാണ് നമ്മൾ കൂട്ടുകൂടുന്നത്, എന്ത് സംഭവിക്കും? നമുക്കും ആ സ്വഭാവം വരും അല്ലെ. അപ്പൊ ചീത്ത സ്വഭാവം വേഗം വ്യാപിക്കും. മനസ്സിലായോ? നല്ല സ്വഭാവമാണെങ്കിൽ അങ്ങനെ നമ്മൾ അങ്ങനെ കാണിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചാൽ അങ്ങനെ
അനുകരിക്കാൻ ശ്രമിക്കില്ല. ചീത്ത സ്വഭാവമാണ് എന്ത് ചെയ്യുക, പെട്ടെന്ന് വ്യാപിക്കുക. ആസുരിക സ്വഭാവമാണ് പെട്ടെന്ന്, അത് ഈ കലിയുഗം കൊണ്ട് പ്രത്യേകിച്ചും അതെ. ഈ കൃതയുഗത്തിലൊന്നും ഇങ്ങനത്തെ സ്വഭാവമല്ല. കൃതയുഗത്തിലൊക്കെ ഉള്ളവരെല്ലാവരും എന്താണ്, ദൈവിക സ്വഭാവം ഉള്ളവരാണ് അല്ലെ. അതുകൊണ്ടാണ് ആ കാലത്തൊന്നും ഒരു പ്രശ്നമില്ലാതിരുന്നത്. അപ്പൊ ഈ കലിയുഗം ആയതിപ്പോ തന്നെ എന്താണ്, സകല സ്ഥലത്തും പ്രശ്നമാണ്. മാത്രമല്ല ദൈവിക സ്വഭാവം ഉള്ളവരെക്കാളും കൂടുതൽ എന്ത് സ്വഭാവം ഉള്ളവരാണ്, ആസുരിക സ്വഭാവം ഉള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരായിട്ട് കൂട്ടുകൂടുമ്പം ഈ ആസുരിക സ്വഭാവം നമുക്ക് വേഗം പഠിക്കും അല്ലെ. ഈ എന്താണ്, ലഹരി ഉപയോഗിക്കുക, മദ്യപാനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ. 1 or 2 തവണ മറ്റുള്ളവരൊപ്പം കൂടി ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അവര് പിന്നെ അത് ആ സ്വഭാവം തന്നെ ശീലിക്കും അല്ലെ. അപ്പൊ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനെ ആശ്രയിക്കണം അല്ലെ. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ മനസ്സിനും ബുദ്ധിക്കൊന്നും വേറെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും തോന്നരുത് എന്ന് വിചാരിച്ചാൽ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുക, നമ്മൾ നല്ല സ്വഭാവത്തിലേക്ക് വരിക. ഇവിടെ നോക്കൂ, ഇത് ഒരു വേസ്റ്റ് ആണ്. വേസ്റ്റ് ആണെങ്കിൽ അതിലെന്തിട്ടു, ഈ മുല്ലപ്പൂ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അല്ലെ, നമ്മൾ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റ്, പിന്നെ അവസാനം ഇതിലിടും, വേസ്റ്റിലിടും. ആ വേസ്റ്റിലിട്ടാലും എന്താണ്, ആ വേസ്റ്റ് ആ മുല്ലപ്പൂവിന്റെ മണം ഉണ്ടാവുക, ആ ചീഞ്ഞ മണം ഉണ്ടാവുക. അതാണ് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്താണ്, നമ്മൾ നല്ല സ്വഭാവമായിട്ടുള്ളവരാണ് കൂട്ടുകൂടുന്നെങ്കിൽ നമുക്ക് അവരുടെ നല്ല സ്വഭാവങ്ങള് ഉണ്ടാവും. അതുപോലെ ചീത്ത സ്വഭാവമുള്ളവരായിട്ടാണ് നമ്മൾ കൂട്ടുചേരുന്നതെങ്കിൽ എന്താ സംഭവിക്കുക, ആ ചീത്ത സ്വഭാവം നമ്മളിലേക്ക് വേഗം പടരും. മനസ്സിലായോ? അപ്പൊ നോക്കൂ, അപ്പൊ ഒരാളിൽ തന്നെ എന്തുണ്ട്, 2 സ്വഭാവമുണ്ട്. ദൈവിക സ്വഭാവമുണ്ട്, ആസുരിക സ്വഭാവമുണ്ട്. അപ്പൊ നോക്കാം. അപ്പൊ ദൈവിക സ്വഭാവം, ആസുരിക സ്വഭാവം ഉള്ളപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, വെറുതെ ദേഷ്യം പിടിക്കുക, വലിച്ചെറിയുക, അടികൂടുക അല്ലെ, ചീത്ത പറയുക, ഒച്ചത്തിൽ സംസാരിക്കുക ചെയ്യുന്നത് ആസുരിക സ്വഭാവം ഉള്ളപ്പോഴാണ്. ദൈവിക സ്വഭാവം ഉള്ളപ്പോൾ നോക്കൂ, എന്തൊരു ഫ്രണ്ട്സാണ് അല്ലെ. നല്ല ഫ്രണ്ട്സായിട്ട് എന്ത് ചെയ്യാണ്, അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ പങ്കുവെച്ച് അല്ലെ, സന്തോഷത്തോടു കൂടി ഇരിക്കാം. അപ്പം ആസുരിക സ്വഭാവം ഇല്ലാതെ ആവാൻ നമ്മൾ ചെയ്യേണ്ട മാർഗമാണ് എന്ത്, കണ്ടോ, നാമം ജപിക്കുക അല്ലെ. എല്ലാ കുട്ടികളും കണ്ടോ, ഈ ജപമാലയൊക്കെ എടുത്ത് സന്തോഷമായിട്ടിരുന്ന് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. എന്നിട്ട് എന്താണ് ഇവിടെ പ്രഭു എന്ത് ചെയ്യുന്നുണ്ട്, പൂജിക്കുകയാണ്, ഭഗവാന് നിവേദ്യമൊക്കെ സമർപ്പിക്കുകയാണ്. നിവേദ്യമൊക്കെ സമർപ്പിക്കുന്ന സമയത്ത് വൃത്തിയുള്ള പാത്രത്തിലൊക്കെ എടുത്തിട്ട് അത് വൃത്തിയോട് കൂടി കൊണ്ടുവന്നിട്ട് തുളസിപ്പൂവൊക്കെ വെച്ച് ഭഗവാന് സമർപ്പിക്കുക. ആ പ്രസാദം നമ്മൾ കഴിച്ചാൽ എന്താണ്, നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും അല്ലെ. പ്രസാദം കഴിക്കുന്നതിനുള്ള ഗുണമൊക്കെ നമ്മൾ പഠിച്ചില്ലേ. എന്തൊക്കെയായിരുന്നു ഗുണം, പ്രസാദം കഴിക്കുന്നതിനുള്ള ഗുണം? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും, ബുദ്ധി വികസിക്കും അല്ലെ. അതുപോലെ തലച്ചോറിലുള്ള പുതിയ ടിഷ്യൂകളൊക്കെ എന്താണ്, കൂടുതൽ വികസിക്കും എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പൊ അതാണ്, അപ്പൊ അതൊക്കെ നമുക്ക് എന്താണ്, ഗുണം ചെയ്യും. ഇവിടെ നോക്കൂ, ആസുരിക സ്വഭാവം, അപ്പൊ നമ്മളെ മനസ്സിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട വിചാരിക്കും, എന്നിട്ട് പിന്നെ ചെയ്യേണ്ട, അപ്പൊ എന്ത് ചെയ്യും, അവരൊക്കെ ചെയ്തിട്ടുണ്ട് നമുക്ക് ചെയ്താൽ എന്താണ്, നമ്മളെ മനസ്സിൽ തന്നെ എന്തുണ്ടാവും, വലിയ സംഘട്ടനം നടക്കും അല്ലെ. ചില കാര്യങ്ങൾ ചെയ്യേണ്ട വിചാരിച്ചാലും എന്താണ്, അവരൊക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് ചെയ്താൽ എന്താന്ന് വിചാരിച്ചിട്ട് നമ്മളത് വിഡിത്തം കൊണ്ട് ചെയ്യും. പക്ഷെ അവര് ചെയ്തു വിചാരിച്ചാൽ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഒരു കാര്യം, അതാ ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. വേണ്ടാത്ത കാര്യം ഇല്ലെങ്കിൽ, ആവശ്യമില്ലാത്ത കാര്യം, വേണ്ടാത്ത കാര്യമില്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം നമ്മൾ ചെയ്യരുതെന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പാടില്ല. അപ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക, അത് അങ്ങനെ ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാലാണ് നമുക്ക് മനഃശക്തി ഉണ്ടാവുക കേട്ടോ. നമ്മളെ മനഃശക്തിക്ക് അനുസരിച്ചേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ലൈഫ് അല്ലെ, ഇതാണ് ജീവിത ചക്രാണിത് അല്ലെ. ജനിക്കുന്നു, കുറച്ച് വലുതാവണു, പിന്നെയും കുറച്ചുകൂടി വലുതാവണു അല്ലെ, പിന്നെ യുവാവാവണു, യുവാവായി കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നെ കുറച്ച് മധ്യവയസ്കനാവണു, പിന്നെ അവസാനം വൃദ്ധനാവണു, പിന്നെ അവസാനം എന്താ സംഭവിക്കുക, വൃദ്ധനായി കഴിഞ്ഞാൽ പിന്നെ എന്താ, മരിച്ചു എന്നാണോ നമ്മൾ പഠിച്ചത്? എന്താ പറഞ്ഞത്, മരിക്കാന്ന് എന്താ, ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പോണു അല്ലെ. അപ്പൊ ഇത് നല്ല അല്ലെ, എന്താ പറയാ, ഭക്തന്മാരെ സംബന്ധിച്ച് മരണം എന്ന് പറഞ്ഞാൽ എന്താണ്, അവരുടെ ഈ പ്രാരബ്ധത്തൊക്കെ തീർന്നിട്ട് എന്തായി, ആത്മാവ് വേറെ ശരീരം എടുത്തു അല്ലെ. അപ്പൊ അവർക്ക് സന്തോഷമാണ്. അപ്പൊ ഈ ശരീരം ഇതായാൽ പിന്നെ അതിനെപ്പറ്റി നമ്മൾ ഇങ്ങനെ ബേജാറാവേണ്ട ആവശ്യമൊന്നും ഇല്ല.
ഇത് നോക്കൂ, ചെറുപ്പത്തിൽ തന്നെ നമ്മൾ എപ്പോഴാണ് ഈ ഈശ്വര കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്നാ ചോദിച്ചത്. എപ്പോഴാണ് ഭക്തി പ്രാക്ടീസ് ചെയ്യേണ്ടത്? എപ്പം വേണം? ചെറുപ്പം തൊട്ടേ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യണം അല്ലെ? ചെറുപ്പം മുതലേ നല്ല പ്രഹ്ലാദനൊക്കെ അമ്മയുടെ വയറ്റിലുള്ളപ്പോ തൊട്ടേ എന്ത് കേട്ടിരുന്നു? ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ അല്ലെ? അത് കേട്ടിരുന്നു. മാത്രല്ല ഈ നാരദ മഹർഷി പറഞ്ഞു കൊടുത്ത ധാരാളം കഥകള്, ഭഗവാന്റെ എല്ലാ കഥകളും ആര് കേട്ടിരുന്നു? പ്രഹ്ലാദൻ കേട്ടിരുന്നു. അതുകൊണ്ടാണ് നല്ല ഭക്തനായിട്ട് മാറിയത്. അസുരജാതിയിൽ പെട്ടിട്ടും നല്ല ഭക്തനാവാൻ ആർക്ക് സാധിച്ചു? ഭഗവാന് പ്രഹ്ലാദന് സാധിച്ചു. അത് ആരുടെ കാരുണ്യാണ്? ഭഗവാന്റെ കാരുണ്യാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ ആ പ്രായം തൊട്ടേ, അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഗർഭിണികളൊക്കെ ഉള്ളവരോട് അല്ലെ, ഗർഭിണികളോടൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകാനും കൂടുതൽ നാമം ജപിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിക്കാനും ഒക്കെ പറയുമല്ലോ. കുറച്ച് പ്രായമുള്ളവരൊക്കെ പറയും, അമ്മമ്മയും അച്ഛമ്മയൊക്കെ പറയും, അതൊക്കെ വായിച്ചോളൂ, നാമം ജപിച്ചോളൂ അല്ലെ, ഈശ്വരനെ വിചാരിച്ചോളൂ എന്നൊക്കെ പറയാറുണ്ട്. അവർക്കൊക്കെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയാൻ പാടുള്ളവരോട് അല്ലെ. ഇങ്ങനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല, വേണ്ടാത്ത കാര്യങ്ങളൊന്നും അല്ലെ. സിനിമയിലുള്ള അടിയും പിടിയും കുത്തൊന്നും കണ്ട് സിനിമയൊന്നും കണ്ടിരിക്കാൻ പാടില്ല ഗർഭിണികള്. അപ്പൊ അങ്ങനെയൊക്കെ കണ്ടിരുന്ന എന്താ സംഭവിക്കുക? ആ ദുശീലങ്ങൾ കുട്ടികൾക്കും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പ്രഭുപാദൊക്കെ ചെറുപ്പത്തിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ രഥോത്സവമൊക്കെ നടത്തി. കണ്ടോ? എല്ലാ കുട്ടികളെയും വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് പറഞ്ഞ രഥോത്സവമൊക്കെ നടത്തി വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പം അദ്ദേഹം അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത്രയും പ്രചരണം നടത്താനും അതിനൊക്കെയുള്ള ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിച്ചത്. ഇത് നോക്കൂ, നമുക്ക് ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ്? നമ്മൾ ഉണ്ടാക്കുന്ന യോഗ്യതകൾ അല്ലെ, നമുക്ക് ഉണ്ടെന്ന് വിചാരിക്കുന്ന യോഗ്യതകൾ എന്തൊക്കെയാണ്? എന്തൊക്കെ യോഗ്യതകളാ ഇതിലുള്ള? സൗന്ദര്യം, പിന്നെ യുവത്വം, അറിവ്, നല്ല കുടുംബം, നല്ല കുടുംബം ഒക്കെ ഉണ്ട് വിചാരിക്കും അല്ലെ. പക്ഷെ അതൊക്കെ എപ്പോഴാണ് ഉണ്ടാവുക? സ്ഥിരമായിട്ടുണ്ടാവോ? ഇല്ല. എപ്പോ വേണമെങ്കിലും അതൊക്കെ നഷ്ടപ്പെടാം അല്ലെ. എപ്പോ വേണമെങ്കിലും അതൊക്കെ നഷ്ടപ്പെടാം. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം അല്ലെ. അപ്പൊ അതിനനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഇവിടെ എന്താ പറഞ്ഞത് നോക്കൂ. ആരെയൊക്കെ കുറിച്ചാ പറയുന്നത്? ഒന്നാമത് മാധ്വാചാര്യര് അല്ലെ. മാധ്വാചാര്യര് ജ്ഞാനിയായിരുന്നു, നല്ല ഭക്തനായിരുന്നു അല്ലെ. അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്താണ് അത് അല്ലെ? സമ്പത്ത് ഇതാരാണ് സമ്പത്തുള്ള ആളായിരുന്നവര്? അറിയോ? ആരായിരുന്നു നല്ല സമ്പത്തുള്ള ആള്? ധ്രുവനല്ല. ഇതിപ്പോ ഇതറിയില്ലേ? അംബാനിയല്ലേ? മുകേഷ് അംബാനിയാണ് അല്ലെ. നല്ല ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും സമ്പത്തുള്ള ആളാണ്. പക്ഷെ ആ സമ്പത്തൊക്കെ പോവാൻ എന്താണ്? എന്നുണ്ടാവോ? ഇല്ല. എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം അല്ലെ. എപ്പോ വേണമെങ്കിലും ആ സമ്പത്തൊക്കെ നഷ്ടപ്പെടാം. അതാണ് പറഞ്ഞത്. എന്നിട്ട് നോക്കൂ, പിന്നെന്താ പറഞ്ഞത്? പിന്നെന്താ പറഞ്ഞ? പിന്നെ സമ്പത്ത്. പിന്നെ ശാസ്ത്രജ്ഞനായിരുന്നു ആര്? വിദ്യാഭ്യാസം നല്ല ആളായിരുന്നു ആര്? ആൽബർട്ട് സയന്റിസ്റ്റ് ആണ്. അതുപോലെ ഐശ്വര്യ റായ് അല്ലെ. ഐശ്വര്യ റായ് എന്നും ഇങ്ങനെ നിൽക്കുവോ? എന്നും ഈ 18 വയസ്സായി നല്ല സുന്ദരിയായിട്ട് നിൽക്കുവോ? കാലം കഴിയുന്നതിനനുസരിച്ച് എന്താവും? നല്ല സൗന്ദര്യമൊക്കെ പോകും അല്ലെ. അപ്പൊ പിന്നെയാണ് മാധ്വാചാര്യര് നല്ല കുടുംബം, സമ്പത്ത്, സ്വത്ത്, സൗന്ദര്യം ഒക്കെ ഉണ്ടായാലും എന്താണ്? അതൊക്കെ എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടും. അതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെന്താ പറഞ്ഞത്? അല്ലെ. ഇത് നമുക്ക് അറിയാം. ഭഗവാനോട് ഏറ്റവും അസൂയ തോന്നിയിരുന്ന ആളായിരുന്നു ആര്? നമ്മൾ പറഞ്ഞു, ഭഗവാൻ നേരത്തെ പറയുന്നുണ്ട്, അർജുനന് ഒരിക്കലും ഭഗവാനോട് എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. നല്ല ഭക്തനുമാണ്. അതുകൊണ്ടാണ് ഇത്രയും പരിശുദ്ധമായ അല്ലെങ്കിൽ ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തത്? അർജുനന് പറഞ്ഞു കൊടുത്തത്. പക്ഷെ ഭഗവാനോട് ഏറ്റവും കൂടുതൽ അസൂയ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്? ശിശുപാൽ. ശിശുപാൽ. അതായത് ശിശുപാൽ എന്ന് പറഞ്ഞാല് ഇവരുടെ ഒരു ബന്ധു തന്നെയാണ്. ചെറിയമ്മയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് എന്തോ ഒരു കസിനാണ് ആര്? ശിശുപാലൻ. അപ്പൊ ശിശുപാലൻ ഉണ്ടായപ്പോ തന്നെ 4 കൈകളും അല്ലെ, 4 കൈകളും
3 കണ്ണുകളും ഉണ്ടായിരുന്നു. അപ്പം ഇതുണ്ടായപ്പോ തന്നെ കുട്ടിക്ക് ഒരു വേറെ ഒരു രൂപം കണ്ടപ്പം അച്ഛനും അമ്മയൊക്കെ അങ്ങനെ എന്താ എന്ന് വിചാരിച്ചു, ആൾക്കാരൊക്കെ അങ്ങനെ വിചാരിച്ചു എന്താണെന്ന്. അപ്പൊ അങ്ങനെ അവര് ജ്യോതിഷീന്റെ അടുത്തൊക്കെ പോയപ്പോഴാണ് അവര് മനസ്സിലാക്കിയത് എന്താ, ഇത് ഒരാള് വന്ന് എടുക്കുന്ന സമയത്ത്, ഏതെങ്കിലും ഒരാൾ വന്ന് എടുക്കുന്ന സമയത്ത് എന്താണ്, ഈ കൈയൊക്കെ രണ്ട് അധികമുള്ള 2 കൈയും അധികമുള്ള ഒരു കണ്ണും കൊഴിഞ്ഞു പോകുന്നത്. അപ്പം അങ്ങനെ അത് അന്ന് മുതൽക്ക് ആ അമ്മ അങ്ങനെ കാത്തിരിക്കുകയാണ്, ആരാണോ വരിക എടുക്കാൻ. അപ്പൊ ആര് വരുന്ന എടുക്കുമ്പോൾ അവര് ശ്രദ്ധിക്കും. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ശ്രീകൃഷ്ണൻ അവിടെ ചെല്ലുന്നത്. ശ്രീകൃഷ്ണൻ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്തു, അവരെ ബന്ധുക്കളെ വീട്ടിൽ ചെന്നപ്പം ഇവൻ കുട്ടിയായിരുന്നു, 2 കുട്ടികളാണ്. ഇപ്പൊ കുട്ടികളൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യും, കൂട്ടുകൂടി കളിക്കാനൊക്കെ പോരില്ലേ. അങ്ങനെ ശ്രീകൃഷ്ണൻ ചെന്നിട്ട് ഇവനെ തൊട്ട സമയത്ത് എന്ത് ചെയ്തു, 2 കൈയും പോയി, ഒരു കണ്ണും പോയി. അപ്പൊ അവർക്ക് മനസ്സിലായി ആരാണ് ഈ ശ്രീകൃഷ്ണനാണ് ആരെ കൊല്ലുക. മാത്രല്ല അങ്ങനെ തൊഴുന്ന സമയത്ത് ആ കല്ലും കയ്യും പോകുമ്പോ അയാൾ കൊല്ലും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ അമ്മയ്ക്ക് മനസ്സിലായി ശ്രീകൃഷ്ണനാണ് കൊല്ലുക. അപ്പൊ അമ്മ ഓടി ചെന്നിട്ട് ഭഗവാന്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, എന്റെ കുട്ടി കുറെ തെറ്റ് ചെയ്താലും എന്ത് ചെയ്യണം, ക്ഷമിക്കണം, അവനോട് ഒരിക്കലും അവനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു, അങ്ങനെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല. ദുഷ്ടന്മാരെയൊക്കെ കൊല്ലാൻ വേണ്ടിയാണ് ആര് വരുന്നത്? ഭഗവാൻ. അല്ലെ, നമ്മൾ പഠിച്ചില്ലേ അതെ അല്ലെ? എന്താണ് പഠിച്ചത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ദുഷ്ടരെ നിഗ്രഹിക്കാനും ഭക്തരെ രക്ഷിക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും ഒക്കെ വേണ്ടിയാണ് ഭഗവാൻ വന്നത്. അപ്പൊ കൊല്ലില്ല എന്ന് പറഞ്ഞില്ല. എന്നിട്ട് ആ അമ്മയോട് എന്ത് പറഞ്ഞു, ചെറിയമ്മയോട് എന്ത് പറഞ്ഞു, ഞാൻ 100 തവണ ഞാൻ ക്ഷമിക്കാന്ന് പറഞ്ഞു. അവന്റെ തെറ്റുകള് അത് 100 തവണ എന്ന് പറഞ്ഞാല് ഇന്നിപ്പോ 10 എണ്ണം ചെയ്ത് വിചാരിക്കാം, നാളെ 11 നല്ല കൂട്ടാ, നാളെ 1 തൊട്ടാ കൂട്ടാ. അപ്പൊ ഒരു ദിവസം 100-ലധികം തെറ്റ് ചെയ്യുന്ന ദിവസം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഈ ശിശുപാലനെ കൊല്ലൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, അമ്മയ്ക്ക് സന്തോഷമായി. അപ്പൊ 100 എണ്ണമൊന്നും എന്തായാലും ചെയ്യുണ്ടാവില്ല എന്ന് അമ്മ സമാധാനിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് രാജസൂയം നടക്കുന്നത്. രാജസൂയം നടക്കുന്ന സമയത്ത് എല്ലാവരും നല്ല ആഘോഷത്തിലാകും. ഇത്രയും വലിയൊരു യാഗം അതുവരെ നടന്നിട്ടില്ല. മനസ്സിലായോ? അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു യാഗമാണ് ഇവിടെ വെച്ച് നടക്കുന്നത്. അപ്പൊ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായില്ല. അപ്പൊ അസൂയ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കൃഷ്ണനോട് അല്ലെ എന്നോട് ദേഷ്യം ഉണ്ടെങ്കിലും, അതായത് ഈ കൃഷ്ണൻ കല്യാണം കഴിച്ചില്ലേ രുക്മിണി ദേവിനെ ഈ ശിശുപാലനാണ് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അതായത് രുക്മിണി ദേവിയുടെ സഹോദരൻ രുക്മി എന്ത് ചെയ്തു, രുക്മിയുടെ വലിയ സുഹൃത്താണ് ആര്, ശിശുപാലൻ. ഈ ശിശുപാലന് എന്റെ സഹോദരിനെ നിനക്ക് കല്യാണം കഴിച്ചു തരാന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിരുന്നു. പക്ഷെ അത് പിന്നെ കല്യാണത്തിന് അന്ന് എന്ത് ചെയ്തു, ഭഗവാൻ രുക്മിണീനെ കൈപിടിച്ച് കൊണ്ടുവന്നു അല്ലെ. എന്താ പറയാ, അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്തു, അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ടാണ് എന്ത് ചെയ്തത്, കല്യാണം അപഹരിച്ചിട്ടാണ് എന്ത് ചെയ്തത്, കല്യാണം നടത്തിയത്. അപ്പൊ അന്ന് അതോടുകൂടി ഈ ശിശുപാലന് ഭയങ്കര ദേഷ്യമാണ് ആരോട്, ശ്രീകൃഷ്ണനോട്. അങ്ങനെ ഈ ഇതിൽ വെച്ചിട്ട് അപ്പൊ ഈ രാജസൂയം നടത്തിയ സമയത്ത് ഇയാളെ ഭഗവാനെ അഭിഷേകം ചെയ്യാൻ വേണ്ടി എല്ലാവരും ഒരുങ്ങി. ഭഗവാനെ അഭിഷേകം വേണ്ടി ഒഴുകി എന്ന് പറഞ്ഞാൽ അവിടെ വളരെ ഗംഭീരമായ പരിപാടിയാണ്. ധാരാളം മാലകളും ആഭരണങ്ങളും ഡ്രസ്സുകളും വസ്ത്രങ്ങളും അതുപോലെ കൊടയും അല്ലെ, ഭംഗിയുള്ള കൊടയൊക്കെ പിടിച്ചിട്ട് വളരെ ആഘോഷമായിട്ട് നടക്കുകയാണ്. അപ്പം ഇത് ആർക്കും സഹിച്ചില്ല, ശിശുപാലനെ സഹിച്ചില്ല. കാരണം എന്താ, അസൂയ അല്ലെ. ഇപ്പൊ നമ്മൾ പറഞ്ഞു ദൈവിക സ്വഭാവം ഉള്ളവർക്കാണ് എന്തുണ്ടാവുക, കൂടുതൽ അസൂയ ഉണ്ടാവുക. അപ്പൊ ഈ അസൂയ കൊണ്ട് എന്ത് ചെയ്തു, അപ്പൊ ഇങ്ങോട്ട് സഭയിലേക്ക് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഈ പശുവിനെ മേച്ച് നടക്കുന്നവനെ എന്തിനാണ് ആരാധിക്കുന്നത് അല്ലെ, എന്താണ് ഇവന് യോഗ്യത ഉള്ളത്, ഇവൻ ക്ഷത്രിയനാണോ, ഇവൻ അങ്ങനെ ചെയ്തില്ലേ, ഇവൻ അമ്മാവനെ കൊന്നില്ലേ അല്ലെ, ഒരു പെണ്ണിനെ ഭൂതനെ കൊന്നില്ലേ, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കട്ട ശീലാണ് ഇവനുള്ളത് അല്ലെ, നെയ്യൊക്കെ കട്ടു, ഗോപശ്രീകളെയൊക്കെ കട്ടു അല്ലെ, ഭാര്യമാരെത്ര ഉള്ളതെന്ന് അറിയില്ല, എന്നിട്ട് ഇവനെ പൂജിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തുരുതുരാ. എത്രയായി, 100 കഴിഞ്ഞു അല്ലെ. 100-ലധികം കുറ്റങ്ങള് അപ്പൊ തന്നെ ആ സഭയിൽ വെച്ചിട്ട് ആര് പറഞ്ഞു, ശിശുപാലൻ പറഞ്ഞു. അപ്പൊ 100 ആവുന്നവരെ ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. 100-ലധികം ആയപ്പോ ഭഗവാൻ എന്ത് ചെയ്തു, ഭഗവാന്റെ കയ്യിലുണ്ട് എന്ത്, ശത്രുക്കളെയൊക്കെ ഇതാക്കണേ ഭഗവാന് പെട്ടെന്ന് കഴിയും. ആരുണ്ട്, സുദർശന ചക്രം അല്ലെ. സുദർശന ചക്രത്തെ അങ്ങോട്ട് വിട്ടു. വിട്ടപ്പോ സുദർശന ചക്രമൊക്കെ അങ്ങനെ ക്ഷമിച്ചിരുന്നതാ. ഭഗവാന്റെ ഒരു അനുമതി കിട്ടാൻ വേണ്ടി കാത്തുക്കാണ് സുദർശന ചക്രം. പെട്ടെന്ന് തന്നെ വന്നിട്ട് എന്ത് ചെയ്തു,
അദ്ദേഹത്തിന്റെ കഴുത്തരിഞ്ഞിട്ട് പോയി. മനസ്സിലായോ? അപ്പൊ അങ്ങനെയാണ് ആ സംഭവം. അതുപോലെ എന്നിട്ട് എന്താണ്, മാത്രല്ല ഇദ്ദേഹത്തിന്റെ കഴുത്തരിഞ്ഞു എന്ന് മാത്രല്ല, അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു തപസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ തപസ് ചെയ്യുന്ന ആ മഹർഷിയുടെ മാത്രല്ല, അദ്ദേഹം ഒരു വരം അവന് കൊടുത്തിട്ടുണ്ട്. ഈ ശിശുപാലന് ഒരു വരം കൊടുത്തിട്ടുണ്ട് അവന്റെ അച്ഛൻ. എന്താ കൊടുത്തത്? നിന്റെ തല ആരെങ്കിലും മണ്ണിലിട്ടാല് അവന്റെ തല പൊട്ടിത്തെറിക്കുന്നു. അപ്പം അങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം അങ്ങനെ തപസ് ചെയ്യായിരുന്നു. തപസ് ചെയ്യുന്ന സ്ഥലത്ത് എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ആ മടിയിൽ കൊണ്ടിട്ട് കൊടുത്തു. സുദർശന ചക്രം ഈ തല കൊണ്ടുപോയിട്ട് എവിടെ കൊണ്ടിട്ടു? ആ തപസ് ചെയ്യുന്ന മഹർഷിയുടെ ശിശുപാലന്റെ അച്ഛന്റെ മടിയിൽ കൊണ്ടിട്ടു. മടിയിൽ കൊണ്ടിട്ട് പെട്ടെന്ന് ഇപ്പൊ നമ്മള് മടിയിലൊരു തല വീണാൽ നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ഭീകര സാധനമൊക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഒന്നും വേണ്ട, എന്തെങ്കിലും ജന്തുക്കളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിനെ തട്ടി പുറത്തേക്ക് ഇടില്ലേ? ഇല്ലേ? അതുപോലെ എന്ത് ചെയ്തു? ഇയാളിങ്ങനെ കണ്ണടച്ച് ധ്യാനത്തിൽ ഇരിക്കുകയാണ്. അപ്പോഴാണ് എന്തോ ഒരു സാധനം വന്ന് വീണ മര്യാദക്ക് തോന്നി. അയാൾ നോക്കിയപ്പോ ഒരു തല, ആകെ രക്തമൊക്കെ ഒലിച്ചൊരു തലയാണ് അല്ലെ? ആ തല അദ്ദേഹം അപ്പോ തന്നെ എന്ത് ചെയ്തു? അതിങ്ങ് പെട്ടെന്ന് പുറത്തേക്ക് ഇട്ടു. പുറത്തേക്ക് ഇട്ടതും ആരുടെ തല പൊട്ടിത്തെറിച്ചു? ശിശുപാലന്റെ അച്ഛന്റെ തല പൊട്ടിത്തെറിച്ചു. അപ്പം അതോടുകൂടി ആ ഇത് കഴിയാണ്. അപ്പൊ ഭഗവാനോട് അസൂയ ആർക്കാണോ ഉള്ളത് അവരെ ആര് ശരിയാക്കും? ഭഗവാൻ തന്നെ അല്ലെ? ഭഗവാൻ തന്നെ ശരിയാക്കും. അതാണ് പറഞ്ഞത്. ഇവിടെ ശ്ലോകം എന്താ നോക്കാം നമുക്ക്. എന്താണ് 16-ാം അധ്യായത്തിൽ 21-ാമത്തെ ശ്ലോകം എന്താ നോക്കാം. ഹരേ കൃഷ്ണ. 21-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? യത്തു പ്രത്യുപകാരാർത്ഥം സോറി 16 ദേവാസുരഭാവം. എന്താ പറഞ്ഞത്? ത്രിവിധം നോക്കണേ. 16-ാം അധ്യായത്തിൽ 21-ാമത്തെ ശ്ലോകം. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മന കാമ ക്രോധസ്തദാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. എന്താ പറഞ്ഞത്? ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനഃ കാമക്രോധസ്തദാ ലോഭ സ്ഥാദേതത്രയം ത്യജേത്. എന്താ പറഞ്ഞത്? നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. കവാടം എന്ന് പറഞ്ഞാൽ വാതില്. നരകത്തിലേക്ക് പ്രവേശിക്കാൻ 3 വാതിലുകളുണ്ട്. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ പ്രവേശിക്കാൻ നമുക്ക് ഉമ്മർത്തൊരു വാതിലുണ്ട്, ബാക്കിലുണ്ട് അല്ലെ ഒരു വാതില് അല്ലെ? പക്ഷെ നരകത്തിലേക്ക് എത്ര വാതിലുണ്ട്? 3 വാതിലുണ്ട്. നോക്കൂ, ഇതൊക്കെയാണ് കാമം, ക്രോധം, ലോഭം. കാമം എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തമായ ആഗ്രഹങ്ങൾ. കാമം എന്ന് പറഞ്ഞാ കൂടുതൽ ഒരു ആഗ്രഹം കഴിഞ്ഞാൽ അത് നടക്കുമ്പോ പിന്നെ ഒരാഗ്രഹം, പിന്നെ ആഗ്രഹം, പിന്നെ ആഗ്രഹം. അതാണ് കാമം. ക്രോധം എന്ന് പറഞ്ഞാൽ എന്താ? ദേഷ്യം അല്ലെ? ക്രോധം എന്ന് പറഞ്ഞാൽ ആരെന്തേ പറയുമ്പോഴേക്ക് ദേഷ്യം വരും, അല്ലെങ്കിൽ ദേഷ്യം വന്നാൽ അത് വലിച്ചെറിയ, അതൊക്കെ എന്താണ്? കോപം, ക്രോധാണ് അല്ലെ? പിന്നെ അടുത്തതാണ് ലോഭം. ലോഭം എന്ന് പറഞ്ഞാൽ എന്താ? എത്ര കിട്ടിയാലും മതിയാവാത്ത അവസ്ഥ. കുഞ്ചനമ്മേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? 10 കിട്ടുകിൽ 100 മതിയെന്നും 100 കിട്ടുകിൽ 100 അല്ലെ? അല്ല 10 കിട്ടുകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിലുണ്ടാകുമ്പോൾ അതന്നെ ഇതാണ്. അതന്നെ, അതാണ് ലോഭം. മനസ്സിലായോ? ലോഭം എന്താണ്? കിട്ടിയാലും ഇനിയും കിട്ടണം എന്നുള്ള ചിന്ത. മനസ്സിലായോ? അപ്പം എന്താണ്? 10 കിട്ടുകിൽ 10 കിട്ടുമ്പോ 10 കിട്ടുമ്പോ എന്ത് വിചാരിക്കും? അല്ലെ? 10 രൂപ കിട്ടുമ്പോ 100 രൂപ കിട്ടണം. രാജാവിന്റെ അടുത്ത് നിന്നൊക്കെയാണ് സമ്മാനങ്ങളൊക്കെ കിട്ടുക. 10 സ്വർണ്ണ നാണയമൊക്കെ കിട്ടും. അപ്പൊ 10 സ്വർണ്ണ നാണയം കിട്ടുമ്പോ എന്ത് വിചാരിക്കും? ഒരു 100 സ്വർണ്ണ നാണയം കിട്ടിയിരുന്നെങ്കില് എന്നാ 100 കിട്ടിയാൽ എന്താ വിചാരിക്കുക? 1000 കിട്ടിയിരുന്നെങ്കില് 1000 കിട്ടുമ്പോ എന്ത് വിചാരിക്കും? ഇപ്പൊ 1000 കിട്ടിയ ഒരു 10,000 ഒന്നും ഇല്ലാതെ എന്താ ചെയ്യാ അല്ലെ? ഇപ്പൊ ലക്ഷം കിട്ടിയാലും അങ്ങനെയൊക്കെ. ലക്ഷം അല്ലെ? ലോട്ടറി അടിച്ചാൽ 2 ലക്ഷം ലോട്ടറി അടിച്ചാൽ എന്ത് വിചാരിക്കും? ഈ 2 ലക്ഷം കൊണ്ട് എന്താണ് അല്ലെ? ഒരു 10 ലക്ഷമെങ്കിലും അടിക്കണം, അല്ലെങ്കിൽ 1 കോടിയെങ്കിലും ഇല്ലാതെ എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യും? അങ്ങനെ ലോഭം, ആഗ്രഹങ്ങൾ ഇങ്ങനെ വർദ്ധിച്ച് അങ്ങനെയുള്ളവർക്ക് എന്താണ്? ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവില്ല,
നല്ല കാര്യങ്ങളിൽ ഒന്നും വിശ്വാസം ഉണ്ടാവില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല. എന്ത് കിട്ടിയാലും അവർക്ക് സന്തോഷം ഉണ്ടാവില്ല. നേരത്തെ നമ്മൾ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞ മാതിരി അല്ലെ, ഒരു കുട്ടി എന്ത് ചെയ്തു, സന്തോഷം, ഒരു ദൈവവിശ്വാസമുള്ള കുട്ടിയാണെങ്കിൽ അവൻ എന്ത് ചെയ്യും, ആ കിട്ടിയ പായസം കുടിച്ച് സന്തോഷത്തില് ഇരിക്കും. മറ്റവൻ എന്ത് ചെയ്യും, അതൊക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച്, അതൊക്കെ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ വൃത്തിയാക്കണേൽ കുറെ പണി എടുക്കണ്ടേ അല്ലെ. അപ്പൊ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പിന്നെ അത് അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാനും തോന്നില്ല അല്ലെ. അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് എന്തെങ്കിലും സാധനം കൊടുക്കാൻ തോന്നാം. കുറച്ച് കൊടുത്താലും സന്തോഷമുള്ളവർക്കാണ് എന്ത് ചെയ്യാ, വീണ്ടും കൊടുക്കാൻ തോന്നാം. അപ്പൊ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ലോഭം എന്ന് പറഞ്ഞാൽ എന്താണ്, മനുഷ്യനെ നശിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ എന്തിനും നമുക്ക് കൂടുതൽ ആഗ്രഹമൊക്കെ നല്ലതാണ്. പക്ഷെ ഇങ്ങനെ കിട്ടുന്നതിന് പിന്നെയും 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 കിട്ടണം എന്നുള്ളതൊക്കെ എന്താണ്, അതൊന്നും തീരെ ഭഗവാനെ കുറിച്ച് അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയില്ല, ആത്മാവിനെ കുറിച്ച് അറിയില്ല, ഒന്നും അറിയാത്തവർക്കാണ് എന്ത് ഈ ലോഭമൊക്കെ കൂടുക. അപ്പൊ നരകത്തിലേക്ക് ഇപ്പൊ ഇങ്ങനെ ഈ ഇങ്ങനെ ആഗ്രഹങ്ങൾ ഉള്ളവരൊക്കെ എങ്ങോട്ട് എത്തുക, നരകത്തിലേക്ക് എത്താം അല്ലെ. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം അല്ലെ. നമുക്ക് ബുദ്ധി ഉണ്ടാവുക, അല്ലെങ്കിൽ ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം അല്ലെ. കാമം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഇത് കിട്ടിയാലും സന്തോഷിക്കുക അല്ലെ. അതെന്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എന്താണ്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അല്ലെ, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയെന്ന് വിചാരിച്ച് സന്തോഷിക്കാം. അതുപോലെ ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം, അത് കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഉള്ളതിൽ സന്തോഷിക്കാം കേട്ടോ. കാരണം എന്താ പറഞ്ഞത്, അവ ആത്മാവിന്റെ അധപ്പതനത്തിലേക്ക് വഴിതെളിയിക്കും അല്ലെ. ഈ 3 ആഗ്രഹങ്ങളും 3 കാര്യങ്ങളും, കാമം, ക്രോധം, ലോഭം, ഈ 3 കാര്യങ്ങളും എങ്ങോട്ടാ നമ്മളെ നയിക്കുക, അധപ്പതനത്തിലേക്കാണ് നയിക്കുക, നാശത്തിലേക്കാണ് നയിക്കുക. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നരകത്തിലേക്കുള്ള 3 മാർഗങ്ങളാണ് ഏതൊക്കെയാണ്, കാമം, ക്രോധം, ലോഭം അല്ലെ. ഇതാണ് ഇത് ക്രോധം അല്ലെ. ഇതൊക്കെയാണ് ഇവരുടെ ആഗ്രഹങ്ങൾ. കണ്ടോ, ഇവര് ഇതൊക്കെ കിട്ടിയപ്പം ആകെ എല്ലാ പാണ്ഡവന്മാരെയൊക്കെ തോൽപ്പിച്ച് അവരുടെ സ്വത്തും അവരുടെ എല്ലാം സ്വന്താക്കിയപ്പോ അവർക്ക് എന്ത് തോന്നി, എന്നാൽ ഈ പാഞ്ചാലിനെ കൂടി സ്വന്താക്കാന്ന് വിചാരിച്ചു. പാഞ്ചാലിനെ കൂടി സ്വന്താക്കാന്ന് വിചാരിച്ചിട്ടാണ് അവരെന്ത് ചെയ്തത്, ആ സഭയിൽ കൊണ്ടുവന്ന് അധിക്ഷേപിച്ചത്. ഒരിക്കലും സ്ത്രീകളെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ അപമാനപ്പെടുത്താൻ പാടില്ല. സ്ത്രീകളെയും കുട്ടികളെയൊക്കെ അപമാനപ്പെടുത്തുന്ന സ്ഥലത്ത് എന്താ വരിക, നാശാണ് ഉണ്ടാവുക അല്ലെ. അപ്പം ആ യുദ്ധത്തിന് തുടക്കം കുറിച്ച് തന്നെ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. മനസ്സിലായോ. ആ അധർമ്മം അത്രയും ചെയ്തതുകൊണ്ടാണ് കൗരവര് 100 പേരും ആ യുദ്ധക്കളത്തിൽ മരിക്കാനിടയായത്. മനസ്സിലായോ. അപ്പൊ ഇത് നോക്കൂ, ഇനി നമ്മൾ പഠിക്കുന്നത് എന്താണ്, ഇത് 3 അതായത് ഇത് ഹസ്തിനപുരം അല്ലെ, ഹസ്തിനപുരം കൊട്ടാരം, അത് തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് ഇത് മനുഷ്യരുടെ തകരാറുകളാണ് ഇതൊക്കെ 4 തകരാറുകളാണ് മനുഷ്യനുള്ള. എന്തൊക്കെയാണ്, തെറ്റുകൾ ചെയ്യുക, അപൂർണമായ ഇന്ദ്രിയങ്ങൾ. ഇപ്പൊ നമ്മളെ ഇന്ദ്രിയങ്ങൾ നമുക്കറിയാം, പൂർണ്ണമാണോ? എത്രയും ദൂരമുള്ള സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. എത്രയും കൂടുതൽ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റുമോ? ചെറിയ ശബ്ദം കേൾക്കാൻ പറ്റില്ല, വലിയ ശബ്ദം കേൾക്കാൻ പറ്റില്ല അല്ലെ. ഈ പടക്കം പൊട്ടുന്ന ഈ കരിമരുന്ന് പ്രയോഗമൊക്കെ കണ്ട കുറച്ചു നേരം നമ്മൾ അവിടെ ഇരുന്നാലേ നമ്മളെ ചെവിക്ക് എന്തോ ഇല്ല, ഒന്ന് പറയുന്ന കേൾക്കാൻ വയ്യാത്തൊരവസ്ഥയാവും. അപ്പൊ എന്താണ്, കൂടുതൽ ശബ്ദവും കേൾക്കാൻ വയ്യ, കുറഞ്ഞ ശബ്ദവും കേൾക്കാൻ വയ്യ. അതുപോലെ നമ്മളെ കണ്ണുകൾക്കെല്ലാം ഒന്നും കാണാൻ പറ്റില്ല അല്ലെ. മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത അതെല്ലാവർക്കും ഉണ്ട്. മനുഷ്യർക്കൊക്കെ ഉള്ളൊരു ഇതാണ് എന്ത്, മറ്റുള്ളവരെ എന്തെങ്കിലും പറഞ്ഞിട്ടോ കാണിച്ചിട്ടോ ചെയ്തിട്ടോ ഒക്കെ വഞ്ചിക്കാനുള്ള ഒരു പ്രവണത എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ ഈശ്വരനെ വിചാരിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ആത്മീയ ജ്ഞാനം നേടുകയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അത് കുറഞ്ഞ് വരുന്നു മാത്രം. അപ്പൊ അതിനൊക്കെ നമ്മൾ അതിജീവിക്കണം. അപ്പോഴാണ് നമുക്ക് എന്തുണ്ടാവുക, ഭക്തി ഉണ്ടാവുക. അപ്പൊ നോക്കൂ, അപ്പൊ നമ്മള് ഈ ഇത് 3 എത്ര യുഗം ഉണ്ടെന്നാ പഠിച്ചത്? 4 ഏതൊക്കെയാണ്? സത്യയുഗം, അതില് ദൈവികമായ നോക്കൂ അല്ലെ, വരാഹദേവ്. കൃതയുഗത്തില് വരാഹദേവാണ് ആരെ കൊല്ലുന്നത്, ഹിരണ്യാക്ഷനെ കൊല്ലുന്നത് അല്ലെ. അത് വ്യത്യസ്ത ഗ്രഹങ്ങളിൽ വെച്ചിട്ടാണ്. നോക്കണേ, വ്യത്യസ്ത ഗ്രഹങ്ങളിൽ വെച്ചിട്ടാണ് വരാഹദേവും ഹിരണ്യാക്ഷനും തമ്മിൽ യുദ്ധം നടക്കുന്നതും ഹിരണ്യാക്ഷൻ വധിക്കപ്പെടുന്നതും. പിന്നെ രണ്ടാമത്തെ യുഗം ഏതാണ്? ത്രേതായുഗം. ത്രേതായുഗത്തിൽ നമ്മൾ നോക്കുക, ആരൊക്കെയായിരുന്നു തമ്മിൽ യുദ്ധം ഉണ്ടായിരുന്നത്? ശ്രീരാമനും രാവണനും. ആരാണ്? ശ്രീരാമൻ ദൈവാണ്, രാവണൻ
രാക്ഷസനാണ് അല്ലെ. അത് എവിടെ വെച്ചാ യുദ്ധം ഉണ്ടായത്? വ്യത്യസ്ത രാജ്യങ്ങള്. ഏതൊക്കെയായിരുന്നു രാജ്യം? ശ്രീരാമന്റെ രാജ്യം ഏതായിരുന്നു? അയോധ്യ, അയോധ്യ. രാവണന്റെ രാജ്യം ശ്രീലങ്ക. ശ്രീലങ്ക. ആ 2 രാജ്യങ്ങളിൽ വെച്ചിട്ടാണ് യുദ്ധം ഉണ്ടായത്. അതിൽ ആര് പരാജയപ്പെട്ടു? അല്ലെ, ആരെ കൊന്നു? രാവണൻ. ശ്രീരാമൻ കൊന്നു അല്ലെ. ഇനി ദ്വാപര യുഗത്തിൽ നോക്കൂ, ആര് തമ്മിലായി? ആരാണ് ദൈവിക സ്വഭാവമുള്ളവരാരായിരുന്നു? പാണ്ഡവരാണ്. ആസുര സ്വഭാവമുള്ളവരാണ് ആര്? കൗരവര്. അവരുടെ പ്രത്യേകത നോക്കൂ. ഒരേ കുടുംബം. അല്ലെ, ഒരേ കുടുംബ. ദ്വാപര യുഗം ആയപ്പോഴേക്കും ഇല്ല, 3ാമത്തെ യുഗം ആയപ്പോഴേക്കും ഒരേ കുടുംബത്തിലുള്ളവര് തന്നെ എന്തായി? യുദ്ധം ഉണ്ടായി. മനസ്സിലായോ? ആ യുദ്ധത്തിലാണ് കൗരവര് മുഴുവനും നശിച്ചു അല്ലെ, മുഴുവൻ മരണപ്പെട്ടു അല്ലെ, കൊല്ലപ്പെട്ടു. ഇനി ഈ കലിയുഗത്തിന്റെ സവിശേഷത നോക്കൂ. കലിയുഗത്തിലാണ് എന്ത് ഏറ്റവും ഭീകരത? എന്താ നോക്കുക? എന്താണ്? വിനയം, മറ്റുള്ളവരെ സഹായിക്കുക, സഹിഷ്ണുത തുടങ്ങിയവ ദൈവിക സ്വഭാവമാണ്. ഇതൊന്നും ആർക്കുണ്ടാവില്ല? കലിയുഗത്തിലുള്ളവർക്ക് കുറവായിരിക്കും അല്ലെ. കലിയുഗം മൂർഷിക്കുന്നതിനനുസരിച്ച് ഈ സ്വഭാവമൊക്കെ ഇല്ലാതെയാവും. എന്നിട്ടോ എന്താ ഉണ്ടാവുക? എന്തൊക്കെ സ്വഭാവം ഉണ്ടാവുക നോക്കൂ. കോപം, ഒരാൾ എന്തേ പറയുമ്പോഴേക്ക് ദേഷ്യം വരിക അല്ലെ, അവരെ അടിക്കുക, പിടിക്കുക, അടികൂടുക, കലഹം ഉണ്ടാക്കുക. അത്യാഗ്രഹം, ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എന്താണ് അത്യാഗ്രഹം? എത്ര കിട്ടിയാലും മതിയാവൂല അല്ലെ. ഇപ്പൊ നമ്മള് ഇതിലൊക്കെ കാണാറില്ലേ, ഓരോ പേപ്പറിലൊക്കെ ഓരോ ന്യൂസ് ഒക്കെ വായിക്കാറുണ്ട്. എന്തെങ്കിലും സ്വത്തിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ മകനെ കൊല്ലുന്നു, സഹോദരങ്ങൾ തമ്മിൽ തല്ലുകൂടി മരിക്കണു അല്ലെ. അമിതമായ ആഗ്രഹമുള്ളവർ. അതെ അതെ. ഇപ്പൊ കണ്ടില്ലേ, സ്ത്രീധനൊക്കെ വാങ്ങി കുറെ സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ട് ആ പെണ്ണുങ്ങളെയൊക്കെ എന്ത് ചെയ്യാ? കൊല്ല അല്ലെ, പാമ്പ് കടിപ്പിച്ചിട്ടൊക്കെ കണ്ടില്ലേ, നിങ്ങൾ പേപ്പറിലൊക്കെ വായിച്ചിരുന്നില്ലേ? അപ്പൊ എന്താണ്? അതൊക്കെ എന്താണ്? അത്യാഗ്രഹമാണ് അല്ലെ. മറ്റുള്ളവരെ പണം തട്ടാനും സ്വർണം തട്ടാനും സ്ഥാനം തട്ടാനും ഒക്കെ വേണ്ടിയുള്ള ആഗ്രഹം, അമിതമായ ആഗ്രഹം, അതൊന്നും പാടില്ല. പിന്നെ അസൂയ. അസൂയ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കിയ എന്താണെന്ന്. മോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ ആഗ്രഹം കഴിയുമ്പോൾ തന്നെ അടുത്ത ആഗ്രഹം, ഈ ആഗ്രഹം പൂർത്തിയാവുമ്പോൾ അടുത്ത ആഗ്രഹം. അങ്ങനെ മോഹങ്ങൾ ഇങ്ങനെ കൂടി വരാം. മോഹങ്ങൾ ഇങ്ങനെ കൂടി വരുമ്പോഴാണ് എന്ത്? എത്ര കിട്ടിയാലും, എത്ര പൈസ കിട്ടിയാലും മതിയാവൂല അല്ലെ. അത് വേണം, മറ്റത് വേണം അല്ലെ. നമ്മൾ ആദ്യം വിചാരിക്കും സ്ഥലം വാങ്ങി വീടുണ്ടാക്കുമ്പോഴാണ് അതിലേക്ക് സാധനങ്ങളൊക്കെ വേണം. പിന്നെ അപ്പൊ എന്താണ്? അപ്പൊ കാറ് വേണം, മറ്റത് വേണം. കാറ് ആദ്യം സാധാ കാറ് വാങ്ങിയാൽ പോരാ, നല്ല വിലയുടെ കാറ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? അങ്ങനെ വാങ്ങും. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോ എന്താണ്? മോഹങ്ങൾ അല്ലെ, പൈസ കൂടുകയാണ്. അപ്പൊ പൈസയൊക്കെ എന്ത് ചെയ്യും? കള്ളത്തിലൊക്കെ കാണിച്ചിട്ടുണ്ടാക്കും. ഇതൊക്കെ ആരാ ചെയ്യുന്നത് നോക്കൂ. ഒരേ കുടുംബത്തിലുള്ളവരാണോ? ആരില്ല അതൊക്കെ ഉള്ളത് നോക്കൂ. കാണുന്നില്ലേ? കാണുന്നില്ല? ഹരേ കൃഷ്ണ. ഒരേ വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരാളിൽ തന്നെ അല്ലെ, ഒരാളിൽ തന്നെ എന്തുണ്ട്? ഈ 2 സ്വഭാവമുണ്ട്. കുറച്ചൊക്കെ വിനയവും സഹിഷ്ണുതയൊക്കെ ഉണ്ട്. അതേസമയം എന്താണ്? കോപം, അത്യാഗ്രഹം, അസൂയ, മോഹം. അപ്പൊ എന്താണ്? അപ്പൊ ഒരാളിൽ തന്നെയാണ് ഈ 2 സ്വഭാവമുള്ളത്. എന്തൊക്കെ? ആസുരിക സ്വഭാവവും ദൈവിക സ്വഭാവമുള്ളത്. അപ്പൊ നമ്മൾ വളരെ ഇതായിരിക്കണം അല്ലെ, വളരെ ശ്രദ്ധയോടെ ഇരുന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മളിലുള്ള സ്വഭാവം എന്താണ് നമ്മൾ മനസ്സിലാക്കുക. ആസുരിക സ്വഭാവമാണെന്ന് മനസ്സിലായാൽ നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ അതിനെ ഇല്ലാതെയാക്കിയിട്ട് കൂടുതൽ ആസുരിക സ്വഭാവം ഇല്ലാതെയാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? ഭഗവാനെ വിചാരിക്കുക, നാമം ജപിക്കുക അല്ലെ, ഭഗവാനോട് എപ്പോഴും അപേക്ഷിക്കുക അല്ലെ. ഭഗവാനെ നേർവഴിക്ക് നയിക്കണേ അല്ലെ, ഒരു പ്രാർത്ഥന അല്ലേ. നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണം, നേർവരും സങ്കടം ഭസ്മമാക്കിയിടണം, ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം, പാപമാമെന്നെ നീ കാക്കുമാറാകണം എന്ന് പറഞ്ഞ പ്രാർത്ഥന ഉണ്ട്. അപ്പൊ നമ്മൾ ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി അപേക്ഷിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ അല്ലെ. ഭഗവാനെ ഈ ഇതിലല്ലേ ആസുരിക സ്വഭാവമൊന്നും ഇല്ലാതെ, ആസുരിക സ്വഭാവത്തിലൊന്നും പെടാതെ കാക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നാമം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഭഗവാൻ നമുക്ക് നല്ല ബുദ്ധി തോന്നിക്കും. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിജീവിക്കാനും നേരിടാനും സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ നന്നായിട്ട് ഭഗവാനെ വിചാരിക്കുക. അപ്പൊ എന്ത് നോക്കൂ, കലിയുഗത്തില് ഒരു വ്യക്തിയിൽ തന്നെയാണ് എന്തുള്ളത്? ദൈവിക സ്വഭാവവും ആസുരിക സ്വഭാവം ഉള്ളത്. അപ്പൊ നമ്മൾ കൂടുതൽ സമയം എന്ത് ചെയ്യുക? നന്നായിട്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, നാമം ജപിക്കുക, ഭഗവത്ഗീത പഠിക്കുക, ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ തോന്നും? കൂടുതൽ
ദൈവിക സ്വഭാവം നമ്മളിൽ ഉണ്ടാവും. അങ്ങനെ നമുക്ക് എന്തുണ്ടാവും, സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അപ്പം ആസുരിക സ്വഭാവം ഇല്ലാതെയാക്കിയിട്ട് എന്ത് ചെയ്യാം, ദൈവിക സ്വഭാവം വളർത്തുക. അതാണ് വേണ്ടത്. അപ്പൊ നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. അല്ലെ, ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? മനസ്സിലായി മാതാജി. അപ്പൊ നമ്മൾ മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ, നമ്മൾ പറയുന്നുണ്ട്. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ പറയാറുണ്ട്, സന്മനസ്സുള്ളവർക്ക് സമാധാനം. എന്താ സന്മനസ് എന്ന് പറഞ്ഞാല്? നല്ല മനസ്സ്. നല്ല മനസ്സ് അല്ലെ. അപ്പൊ നമുക്കറിയാം, നല്ല കാര്യം, നല്ല വാക്കുകൾ പറയണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, അച്ഛനമ്മമാരെ അനുസരിക്കണം, വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ഒക്കെ നമുക്കറിയാം. അപ്പൊ നമ്മൾ ആ അറിയുന്ന കാര്യങ്ങള് അത് ചെയ്യാനും കൂടി കഴിയണേന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ആശ്രയം തേടുക. അങ്ങനെ കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം അല്ലെ. അപ്പൊ സന്തോഷം അല്ലെ. അപ്പൊ നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യാം, എന്ത് തന്നെ സംഭവിച്ചാലും അല്ലെ, എന്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മളൊരു ഇഷ്ടം മാത്രമാണോ സംഭവിക്കുക ജീവിതത്തില്? ജീവിതത്തിൽ സംഭവിക്കുക. അപ്പൊ അങ്ങനെ സംഭവിക്കുമ്പോ നമ്മൾ എന്ത് വിചാരിക്കണം, അതൊക്കെ ഭഗവാന്റെ ഇഷ്ടമായിരിക്കും അല്ലെ, ഭഗവാന്റെ തീരുമാനമായിരിക്കും. അപ്പൊ ഒക്കെ നല്ലതിനായിരിക്കും എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാം, സമാധാനിക്കും. അപ്പൊ നമ്മൾ തന്മനസ്സുണ്ടെങ്കിൽ അല്ലെ, നല്ല മനസ്സോടെ നമ്മളെല്ലാം കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാവും. അതാണ് ശ്രദ്ധിക്കുന്നത്. അപ്പൊ നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. ഹരേ കൃഷ്ണ. എല്ലാവരും ചൊല്ലാട്ടാ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം കൊണ്ടില്ല, ഭഗവാന്റെ നല്ല സ്വഭാവം, നല്ല തന്മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാനും പ്രവർത്തിക്കാനും സാധിക്കട്ടെ. എല്ലാവരും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ. അപ്പൊ നാളെ കേട്ടാ, ഇനി 2 ദിവസം കൂടി ഉള്ളു. അപ്പൊ എല്ലാവരും നേരത്തെ തന്നെ വരിക കേട്ടാ. 5:45 വരിക. നാളെ മറ്റന്നാളും നല്ല ഇന്ന് നല്ല രസമുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞത് അല്ലേ? കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ നാളെയും അതുപോലെ വരാം. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നിർത്തല്ലേ ക്ലാസ്? എന്റെ മാതാജി. ഹരേ കൃഷ്ണ.